हरे कृष्णा। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम नमो भगवते वासुदेवाय। ओम अज्ञानतिमिरान्धस्य ज्ञानाञ्जनाशलाकया चक्षुरुन्मीलितं येन तस्मै श्रीगुरवे नमः। नमो विष्णुपादाय कृष्णप्रेष्ठाय भूतले श्रीमते भक्तिवेदान्तस्वामिनिति नामिने। नमस्ते सारस्वते देवे गौरवाणी प्रचारिणे निर्विशेष शून्यवादी पाश्चात्यदेशधारिणे। जय श्री कृष्ण चैतन्य प्रभु नित्यानंद श्री अद्वैत गदाधर श्रीवासादि गौर भक्त वृंद। हरे कृष्ण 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 हरे हरे, हरे राम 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 हरे हरे. ഹരേ കൃഷ്ണ. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് ടെമ്പിൾ ഇസ്കോൺ മാംഗ്ലൂരിൻ്റെ ഭഗവത്ഗീത ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹരേ കൃഷ്ണ. എല്ലാവർക്കും പ്രണാമം. അപ്പൊ നമ്മളിന്ന് അധ്യായം 15 പുരുഷോത്തമ യോഗം, ഇതാണ് 15ാമത്തെ അധ്യായം. അപ്പോൾ നമ്മൾ 13ാമത്തെ അധ്യായത്തിൽ നമ്മൾ പറഞ്ഞു പ്രകൃതി, പുരുഷൻ, ക്ഷേത്രജ്ഞൻ, 3 കാര്യങ്ങളെ കുറിച്ചല്ല. അപ്പോൾ നമ്മൾ 14ാമത്തെ അധ്യായത്തിൽ പ്രകൃതിയെ കുറിച്ച് കണ്ടു. ഇനി ആ പുരുഷനെ കുറിച്ചാണ് ഈ 15ാമത്തെ അധ്യായത്തിൽ പുരുഷോത്തമ യോഗത്തിൽ പറയുന്നത്. ഇത് നമ്മൾ 1ാമത്തെ ലെവലിൽ മുഴുവനും പഠിച്ചതാണ്. അപ്പോൾ ഒന്നും കൂടി ഒരു റിവിഷൻ പോലെയാണ് നമുക്ക് ഈ അധ്യായത്തിന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ അധ്യായത്തിൽ മെയിനായിട്ട് ഭഗവാൻ ഇവിടെ പറഞ്ഞു തരുന്നത് നമ്മുടെ ഒരു സംസാര വൃക്ഷത്തെ കുറിച്ചാണ് പറഞ്ഞത്. ആ വൃക്ഷത്തെ മുറിച്ച് ജീവാത്മാവിൻ്റെ യഥാർത്ഥ സ്വരൂപം മനസ്സിലാക്കി ആ പുരുഷോത്തമനായിട്ടുള്ള ആ ഭഗവാനെ ശരണം പ്രാപിക്കാൻ, ഭഗവാൻ ശ്രീകൃഷ്ണനെ ശരണം പ്രാപിക്കുക എന്നുള്ളതാണ് ഈ അധ്യായത്തിൽ മെയിനായിട്ട് ഭഗവാൻ നമുക്ക് നൽകുന്ന ഉപദേശം. പുരുഷോത്തമ യോഗത്തിൽ ഭഗവാൻ നൽകുന്ന ഉപദേശം. അപ്പോൾ ഭഗവാൻ ആരാണ്, ആ അധ്യായത്തിൽ എന്താ പറഞ്ഞ, ഞാൻ ആരാണ്, ഈ ഭൗതിക ലോകം എന്താണ്, ആ ഭഗവാൻ ആരാണ്, നമ്മൾ ആരാണ്, ഭൗതിക ലോകം എന്താണ്, ഭഗവാനിലേക്ക് എത്താനുള്ള മാർഗം എന്താണ്, ഈ പറഞ്ഞ 4 കാര്യങ്ങളുടെ ചോദ്യങ്ങൾക്ക് വ്യക്തമായിട്ടുള്ള ഒരു ഉത്തരം നൽകുന്ന ഒരു അധ്യായമാണ് എന്ത്, പുരുഷോത്തമ യോഗം. അതുകൊണ്ട് തന്നെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായം കൂടിയാണ്. നമ്മൾ ആരാണെന്നും ഈ ഭൗതിക ലോകം എന്താണെന്നും ഭഗവാൻ ആരാണെന്നും ഭഗവാനിലെത്താനുള്ള മാർഗം, ഈ പറഞ്ഞ കാര്യങ്ങൾക്കൊക്കെ ഈ അധ്യായത്തിൽ വ്യക്തമായിട്ട് ഉത്തരം നൽകുന്നതാണ് ഇത് ഈ 15ാമത്തെ അധ്യായം പുരുഷോത്തമ യോഗം എന്ന് പറഞ്ഞ അധ്യായം. നമ്മൾ 1ാമത്തെ ലെവലിൽ ഇത് 20 ശ്ലോകമാണ് ഇതിലുള്ളത്. ഇത് മുഴുവനും നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഒന്നും കൂടി നമുക്കൊരു റിവിഷൻ പോലെ അത് ഓർത്തു പോകാം. ശ്രീ ശ്രീ രാധാ ഗോവിന്ദ് കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്. ഈ അധ്യായത്തിൽ 20 ശ്ലോകങ്ങളാണ് ഈ അധ്യായത്തിലുള്ളത്. ചെറിയൊരു അധ്യായമാണ്, പക്ഷെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായം കൂടിയാണിത്. 1 മുതൽ 5 വരെയുള്ള ശ്ലോകത്തില് ഭൗതിക ലോകത്തോടുള്ള വിരക്തി, ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. 6 മുതൽ 11 വരെ ശരീരത്തിലെ മാറ്റങ്ങളെ സംബന്ധിച്ച് പറയുന്നു. 12 മുതൽ 15 വരെ പരിപാലകൻ എന്ന നിലയിലുള്ള ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ചും 16 മുതൽ 20 വരെയുള്ള ശ്ലോകത്തില് ത്രിശ്ലോകി ഭഗവത്ഗീത, അതായത് വേദങ്ങളുടെയും വേദാന്തങ്ങളുടെയും ജീവജാലങ്ങളുടെയും സംഗ്രഹം, ഇത്രയും കാര്യങ്ങളാണ് ഈ അധ്യായത്തിൽ പറയുന്നത്. 1ാമത്തേത് ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനം. ഹരേ കൃഷ്ണ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീ ഭഗവാനുവാച ഊർധമൂലമതശ്ചാഖം അശ്വത്ഥം പ്രാഹുരവ്യയം ചന്ദാംസി യസ്യ പർണാനി യസ്തം വേദസ്സ വേദവീദ്. പരമദിവ്യോത്തമ പുരുഷൻ പറഞ്ഞു, വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് വേദമന്ത്രങ്ങൾ. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് വേദജ്ഞൻ. കൂടെ ഭഗവാൻ പറയുന്നത് വേരുകൾ മേൽപോട്ടും ശാഖകൾ കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്, വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. ഈ വൃക്ഷം എന്തെന്നറിയുന്നവനാണ് ആര്, വേദജ്ഞൻ. അപ്പൊ പറയുന്നു, ഭഗവാൻ എന്താ പറയുന്നത്, വേരുകൾ മേൽപോട്ട്. നമ്മൾ മനസ്സിൽ വിചാരിക്കുക, സാധാരണ നമ്മൾ കാണുന്ന വൃക്ഷത്തിന്റെ വേരുകൾ താഴെയാണ്, ഈ വൃക്ഷത്തിന്റെ വേര് മേലോട്ടാണ്, അതിന്റെ ശാഖകൾ കീഴ്പോട്ടാണ്. ആ ശാഖകള് കീഴ്പോട്ടുമായിട്ട് അക്ഷയമായൊരു അശ്വത്ഥം, അക്ഷയമായി ഒരിക്കലും ക്ഷയിക്കാത്ത ഒരു അശ്വത്ഥമുണ്ട്. അതിന്റെ ഇലകളാണ് എന്ത്, വേദമന്ത്രങ്ങൾ എന്ന് പറയുന്നത്. അതിന്റെ ഇലകളാണ്. ആ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ് ആര്,
വേദജ്ഞൻ എന്ന് പറയുന്നത്. അപ്പൊ വേദജ്ഞൻ എന്ന് പറഞ്ഞാൽ ഈ വൃക്ഷത്തെ കുറിച്ച് അറിയുന്നവനാണ്. അപ്പോൾ ഈ വൃക്ഷത്തിന്റെ പ്രത്യേകത എന്താണ്? അതിന്റെ വേരുകൾ മേൽപോട്ടാണ്, ശാഖകൾ കീഴ്പോട്ടാണ്. അപ്പൊ ഈ വൃക്ഷം ഏത് വൃക്ഷമാണ്? അശ്വത്ഥ വൃക്ഷത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ആ വൃക്ഷത്തിന്റെ ഛായ, നിഴൽ, വൃക്ഷഛായ വെള്ളത്തിൽ നിഴലിക്കുന്നത് പോലെ ആധ്യാത്മികമായ ആ വൃക്ഷത്തിന്റെ നിഴല് തൃഷ്ണയിലാണ് അത് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ ഈ വൃക്ഷത്തിന്റെ നിഴല് സ്ഥിതി ചെയ്യുന്നത് എവിടെയാണ്? തൃഷ്ണയിലാണ്. ഈ ഭൗതികതയുടെ വെളിച്ചത്തിൽ പ്രതിഫലിച്ചു കാണുന്നവയ്ക്കെല്ലാം തൃഷ്ണ തന്നെയാണ് കാരണം. ഭൗതിക ജീവിതത്തിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവര് ഈ വൃക്ഷത്തെ സമഗ്രമായി അപഗ്രഥനം ചെയ്തറിയണം. എന്നാൽ അതിനോടുള്ള ബന്ധം ഛേദിച്ചു കളയാൻ സാധിക്കും. അപ്പോൾ ഭൗതിക ജീവിതത്തിൽ നിന്ന് മോചനം നേടാൻ ആഗ്രഹിക്കുന്നവരെന്ത് ചെയ്യണം? ഈ വൃക്ഷത്തെ സമഗ്രമായിട്ട് അപഗ്രഥനം ചെയ്ത് അറിഞ്ഞതിന് ശേഷം അതിനായിട്ടുള്ള ബന്ധം വേദിച്ച് കളയാനായിട്ട് നമുക്ക് സാധിക്കുമെന്നാണ് പറയുന്നത്. അപ്പൊ ഇവിടെ ഈ വൃക്ഷത്തോട് ഉപമിക്കുന്നത് ഭൗതികമായിട്ടുള്ള ബന്ധങ്ങളെയാണ്. എന്തിനോട് ഉപമിക്കുന്നത്? ഈ അരയാൽ വൃക്ഷത്തോട് ഉപമിക്കുന്നത് ഭൗതികമായ ബന്ധങ്ങളെയാണ് ഈ അരയാൽ വൃക്ഷത്തോട് ഉപമിക്കുന്നത്. ഈ വൃക്ഷത്തെ സംബന്ധിച്ചിടത്തോളം ഫലോദിഷ്ട കർമ്മത്തിൽ ഏർപ്പെടുന്നവര് അവർക്ക് ഒരിക്കലും ഇതിനെന്ത് സംഭവിക്കില്ല? ഈ വൃക്ഷത്തിന് നാശം സംഭവിക്കില്ല. കാരണം അതൊരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് ഇങ്ങനെ സഞ്ചരിച്ചു കൊണ്ടേയിരിക്കും. അപ്പൊ അതുകൊണ്ട് ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്ത് സംഭവിക്കില്ല? നാശം സംഭവിക്കില്ല. ഭൗതിക ലോകമാകുന്ന ഈ വൃക്ഷത്തിന് ഒരിക്കലും എന്തുണ്ടാവില്ല? അതിരുണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഇതിൽ നിന്ന് മോചനം നേടണമെങ്കിൽ നമ്മൾ എന്ത് വേണം? നമ്മൾ അതിനെ സമഗ്രമായിട്ട് അപഗ്രഥനം ചെയ്ത് അറിഞ്ഞുകൊണ്ട് ആ ബന്ധം നമ്മൾ വിച്ഛേദിച്ച് കളഞ്ഞാലാണ് നമുക്ക് അതിൽ നിന്ന് മോചനം നേടാനായിട്ട് സാധിക്കുന്നത്. അധശ്ചോർത്തം പ്രസുദാസസ്യ ശാഖ ഗുണപ്രവൃത്ത വിഷയ പ്രവാളഃ അധശ്ച മൂലാനനുസന്തതാനി കർമാനുബന്ധീനി മനുഷ്യലോകേ. ഈ വൃക്ഷത്തിന്റെ ശാഖകൾ ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നു. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ. ഈ വൃക്ഷത്തിന് താഴേക്കിറങ്ങുന്ന വേരുകളുമുണ്ട്. ഇവ മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ ശാഖകൾ എങ്ങനെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുന്നതാണ് ഇതിന്റെ ശാഖകൾ. ഇതിന്റെ വൃക്ഷത്തിന്റെ ഭൗതിക പ്രകൃതി പോഷിപ്പിക്കപ്പെട്ട് താഴോട്ടും മേലോട്ടും പടർന്നു കിടക്കുകയാണ്. ഇന്ദ്രിയ വിഷയങ്ങളാണ് ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത്. ഇന്ദ്രിയ വിഷയങ്ങളാണ്. അപ്പൊ ഈ വൃക്ഷത്തിന് താഴേക്ക് ഇറങ്ങുന്ന വേരുകളും ഈ വൃക്ഷത്തിനുണ്ട്. ഇത് മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോട് ബന്ധപ്പെട്ടതാണ്. അപ്പൊ നമുക്കറിയാം, സാധാരണ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എവിടെ നിന്നാണ്? വെള്ളത്തിൽ നിന്നാണ്. പക്ഷെ ഈ വൃക്ഷത്തിന് പോഷണം ലഭിക്കുന്നത് എവിടെയാണ്? ഭൗതിക പ്രകൃതിയുടെ ത്രിഗുണങ്ങളാലാണ് അത് പോഷിക്കപ്പെടുന്നത്. പിന്നെ ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇതിന്റെ ചില്ലകൾ എന്ന് പറയുന്നത് ഈ താഴേക്ക് ഇറങ്ങുന്ന വേരുകളും ഈ വൃക്ഷത്തിനുണ്ട്. കാരണം മുകളിൽ നിന്നാണ് തുടങ്ങുന്നത് വേര്. ഈ വേരുകൾ താഴേക്കും ഇറങ്ങുന്നുണ്ട്. മനുഷ്യ സമുദായത്തിന്റെ ഫലോദിഷ്ട കർമ്മങ്ങളോടാണിത് ബന്ധപ്പെട്ടിരിക്കുന്നത്. വൃക്ഷത്തിന്റെ അടിവേര് ബ്രഹ്മലോകത്തിലും മറ്റ് വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലും. അപ്പൊ ഇതിന്റെ വേരുകൾ മേൽപോട്ടാണ് പറഞ്ഞത്. അപ്പൊ വേരുകൾ മേൽപോട്ട് എന്ന് പറയുമ്പോൾ നമ്മുടെ ഭൂമിക്ക് മുകളിലുള്ള ലോകത്തു നിന്നാണ് ഇത് തുടങ്ങുന്നത്. അതായത് ബ്രഹ്മലോകത്തു നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പൊ ബ്രഹ്മലോകത്തു നിന്ന് തുടങ്ങിയിട്ട് മറ്റു വേരുകൾ മാനുഷിക ഗ്രഹവ്യൂഹങ്ങളിലാണ്. അപ്പൊ ബ്രഹ്മലോകത്തിൽ നിന്ന് തുടങ്ങി താഴേക്ക് ഇറങ്ങുന്ന വേരുകൾ ഉണ്ടെന്ന് പറഞ്ഞു. അപ്പൊ മറ്റു വേരുകൾ എവിടെയാണ്? ഭൂമിയിലാണ്. പിന്നെ മനുഷ്യൻ ഉപരിലോകങ്ങളിൽ വെച്ച് പുണ്യകർമ്മങ്ങളുടെ ഫലം അനുഭവിച്ച ശേഷം ഈ ഭൂമിയിലേക്ക് തിരിച്ചു വന്ന് തന്റെ കർമ്മങ്ങൾ അഥവാ ഫലോദിഷ്ട പ്രവർത്തനങ്ങളെ ഉത്കൃഷ്ടനായിക്കൊണ്ട് പുനരാരംഭിക്കും. അറിയാം, നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ചെയ്ത പുണ്യകർമ്മത്തിന്റെ ഫലങ്ങൾ അനുഭവിക്കാനായിട്ട് നമ്മൾ ഉപരിലോകങ്ങളിൽ പോയി ആ ഫലം അനുഭവിച്ചു കഴിഞ്ഞതിന് ശേഷം വീണ്ടും ഈ ഭൂമിയിൽ വന്നിട്ട് ജന്മമെടുത്ത് ഫലോദിഷ്ട കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കും. അതുകൊണ്ട് മനുഷ്യലോകത്തെ നമുക്ക് എന്ത് പറയാം? ഭൂമിയെ കർമ്മഭൂമി എന്ന് കൂടി പറയാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പൊ ഈ വൃക്ഷത്തില് ഇതിന്റെ ശാഖകൾ നമ്മൾ പറഞ്ഞു, ഈ വൃക്ഷത്തെ കുറിച്ച് പറയുന്നത് എന്താണ്? ഇതിന്റെ ശാഖകൾ പല ദിക്കിലേക്കും പടരുന്നുണ്ട്. അപ്പൊ ഇതിന്റെ താഴെ ഭാഗത്ത്, കീഴ്ഭാഗത്താണ് ആരെ കാണുന്നത്? മനുഷ്യരും. പിന്നെ അതിനേക്കാളും താഴെ ഭാഗത്ത് കുതിര, പശു, നായ, പൂച്ച മുതലായ എല്ലാ ജീവികളും വസിക്കണം. അപ്പൊ താഴെ ഭാഗത്ത് സ്ഥിതി ചെയ്യുന്നത് ഇതൊക്കെയാണ്. ഇതിന്റെ മുകൾ ഭാഗത്ത് കുറച്ചും കൂടി ഉയർന്ന നിലയിലുള്ള ജീവാത്മാക്കളായിട്ടുള്ള ദേവന്മാര്, ഗന്ധർവന്മാര്, ഇവരൊക്കെയാണ് അവിടെ ചെയ്യുന്നത്. ഇതിന്റെ വൃക്ഷത്തിന്റെ മുകൾ ഭാഗത്ത് കാണപ്പെടുന്നത്. ഈ വൃക്ഷത്തിനെ കുറിച്ച് പറയുന്നത്, അരയാൽ വൃക്ഷത്തെ കുറിച്ചുള്ള ഭൗതിക ബന്ധം, അരയാൽ വൃക്ഷം എന്ന് പറഞ്ഞാല് ഭൗതിക ബന്ധങ്ങളെയാണ് ഇവിടെ സൂചിപ്പിക്കുന്നതെന്ന് പറഞ്ഞു. അപ്പൊ അതിനെ കുറിച്ച് ഇവിടെ പറയുന്നത്,
എന്താണ് പറഞ്ഞത്? പ്രതിഫലനത്തിന്റെ സ്ഥലം. അതായത് യഥാർത്ഥ വൃക്ഷം എവിടെയാണ്? ആത്മീയ ലോകമാണ്. ആധ്യാത്മികമായ വൃക്ഷത്തിന്റെ നിഴല് തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. അതായത് മേൽക്കീഴായിട്ട് മറിഞ്ഞ നിഴല്, അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. യഥാർത്ഥ വൃക്ഷം ആത്മീയ ലോകമാണ്. ശരിക്കുമുള്ള വൃക്ഷം എവിടെയാണ്? ആത്മീയ ലോകമാണ്. പക്ഷെ ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനമാണ് നമുക്ക് എവിടെ കാണാൻ സാധിക്കുന്നത്? ഈ ഭൗതിക ലോകത്തില് കാണുന്നത്. അപ്പൊ ഈ വൃക്ഷത്തിന്റെ നിഴല് തൃഷ്ണയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ആധ്യാത്മിക വൃക്ഷത്തിന്റെ നിഴൽ തൃഷ്ണയിൽ സ്ഥിതി ചെയ്യുന്നു. ഇതിന് പോഷണം ലഭിക്കുന്നത് എവിടെയാണ്? ത്രിഗുണങ്ങളിൽ നിന്നാണ് ഇതിന് പോഷണം ലഭിക്കുന്നത്. പിന്നെന്താണ് ഇതിന്റെ വേര്? വേര് എങ്ങനെയാ പറയണത്? നമുക്കറിയാം, ബ്രഹ്മലോകത്തു നിന്നാണ് ഇത് ആരംഭിക്കുന്നത്. പിന്നെ താഴോട്ട് ഇറങ്ങിക്കിടക്കുന്ന വേരുകളാണെന്ന് പറഞ്ഞു. അതായത് ഇവിടെ പറഞ്ഞു ഭൗതിക അസ്തിത്വത്തിന്റെ മേൽപോട്ട് വളരുന്നു ബ്രഹ്മലോകത്തു നിന്ന്. ദ്വിതീയ വേരുകൾ മനുഷ്യഗ്രഹവ്യൂഹങ്ങളിലാണ്, ഭൂലോകത്തിലേക്ക് വരുന്നു. പല വിധത്തിലുള്ള സുഖദുഃഖാനുഭവങ്ങളിൽ നിന്ന് രൂപം കൊള്ളുന്ന രാഗദ്വേഷങ്ങൾ, അതാണ് ഈ വൃക്ഷത്തിന്റെ തായ്വേരുകൾ എന്ന് പറയുന്നത്. രാഗദ്വേഷങ്ങളാണ്. പിന്നെ എമ്പാടും പടർന്നു കിടക്കുന്ന ഈ വേരുകളിൽ നിന്നാണ് എന്ത് വരുന്നത്? നിരീശ്വരവാദവും ആസുരികത്വം, ആസുരിക സ്വഭാവം വരുന്നത് ഇതിൽ നിന്നാണ്. ഇതിന്റെ ശാഖകള് മുകളിലും താഴെയുമുള്ള 14 ഗ്രഹവ്യൂഹങ്ങളിലായിട്ട് കിടക്കാണ്. വിവിധ ജീവജാലങ്ങൾ ഇതിലെ താഴെ ശാഖകളിലാണ് മനുഷ്യര്, കുതിര, പശു, നായ, പൂച്ച മുതലായ ജീവികൾ വസിക്കുന്നു. മുകളിലെ ശാഖകളിലെ കുറച്ചുകൂടി ഉയർന്ന നിലയിലുള്ള ജീവാത്മാക്കളായിട്ടുള്ള ദേവന്മാര്, ഗന്ധർവന്മാര് തുടങ്ങിയ ഉന്നത ജീവിവർഗങ്ങളാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതിന്റെ ഇലകള് എന്ന് പറയുന്നത് വേദമന്ത്രങ്ങളാണ്. ചില്ലകൾ എന്ന് പറയുന്നത് ഇന്ദ്രിയ വിഷയങ്ങളാണ്. ഇതിന്റെ ശാഖ അഗ്രങ്ങള് വിഷയങ്ങള് അനുഭവിക്കുന്ന ഉപാധികളാണ് എന്ത്? ശാഖയുടെ അഗ്രങ്ങളിലുള്ളത്. ഇതിന്റെ ഫലം എന്താണ്? നമ്മൾ ചെയ്ത കർമ്മത്തിന്റെ പ്രതികരണങ്ങൾ ഉണ്ടാകാന്നുള്ളതാണ്. ജീവജാലത്തിൽ പങ്കാളിത്തം എങ്ങനെയാ പറഞ്ഞത്? ഒരു ശാഖയിൽ നിന്ന് മറ്റൊരു ശാഖയിലേക്ക് മാറിക്കൊണ്ടേയിരിക്കുന്നു. ഇതിന് ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. എന്ത് ചെയ്യാണ് ഇവിടെ? എല്ലാ ജീവാത്മാക്കളും ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് കഠിനാധ്വാനം ചെയ്യുകയാണ് ഇവിടെ ചെയ്യുന്നത്. ആ വൃക്ഷത്തെ നമ്മൾ ഈ പറഞ്ഞത് ജസ്റ്റ് ഒന്ന് പറഞ്ഞതാണ്. നാ രൂപമസ്യേഹ തഥോപലഭ്യതേ നാന്തോ ന ചാതിർന ച സംപ്രതിഷ്ഠ അശ്വത്ഥമേനം സുവിരൂഢമൂലം അസംഗശാസ്ത്രേണ ദൃഢേന ചിത്വാ തദ പദം തത് പരിവാർഗിതവ്യം യസ്മിൻ ഗതാന നിവർത്തന്തി ഭൂയഃ തമേവ ചാദ്യം പുരുഷം പ്രപദ്യേ യത്ര പ്രവൃത്തി പ്രസുതാ പുരാണി. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ രൂപം ഈ ലോകത്തിൽ കാണുകയില്ല. ഇതിന്റെ ആരംഭമോ അവസാനമോ അടിസ്ഥാനമോ നമുക്ക് കണ്ടെത്താൻ സാധിക്കില്ല. ഇത് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ബ്രഹ്മലോകത്തു നിന്നാണ് തുടങ്ങുന്നത്. അപ്പൊ ഇതിന്റെ ആരംഭവും നമുക്ക് കാണാൻ സാധിക്കില്ല, അവസാനവും നമുക്ക് കാണാൻ സാധിക്കില്ല, അടിസ്ഥാനവും നമുക്ക് കാണാൻ സാധിക്കില്ല. വേരു ഉറച്ചുയർന്ന ഈ വൃക്ഷത്തെ ദൃഢനിശ്ചയത്തോടെ വിരക്തിയാകുന്ന ആയുധത്താൽ ഛേദിച്ചു കളയണം. അപ്പൊ ഈ വൃക്ഷത്തെ നമ്മൾ എന്ത് ചെയ്യണം? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് ഛേദിച്ചു കളയണം. കാരണം ഇത് ഭൗതിക ബന്ധങ്ങളെയാണ് നമ്മൾ ഈ വൃക്ഷത്തോട് ഉപമിച്ചിരിക്കുന്നത്. അപ്പൊ അതിനെ വിരക്തിയാകുന്ന ആയുധം കൊണ്ടാണ് ഇതിനെ ഛേദിച്ചു കളയേണ്ടത്. എന്നിട്ട് എവിടെ ചെന്നാലാണോ തിരിച്ചു വരേണ്ടതില്ലാത്തത് ആ ദിവ്യപദം പൂകി സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായ പരമപുരുഷന് സ്വയം സമർപ്പിക്കണം. അങ്ങനെ ആ ദിവ്യപദം പൂജിക്കൊണ്ട് സ്മരണാതീത കാലം മുതൽക്കേയുള്ള എല്ലാറ്റിന്റെയും ഉറവിടമായിട്ടുള്ള ആ ഭഗവാന് സ്വയം സമർപ്പിക്കുകയാണ് വേണ്ടത്. അസംഗ എന്ന വാക്കിവിടെ ശ്രദ്ധേയമാണ്. വിഷയസുഖങ്ങളിലുള്ള ആസക്തിക്കും ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള വാസനയ്ക്കും കരുത്തേറെയുണ്ട്. ആ കാരണത്താൽ പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ആധ്യാത്മിക ശാസ്ത്രത്തെ ചർച്ച ചെയ്തതും ജ്ഞാനികളിൽ നിന്ന് കേട്ടും വൈരാഗ്യം ശീലിക്കണം. കൂടെ നമ്മൾ എന്ത് ചെയ്യണം? വൈരാഗ്യം ശീലമാക്കണം എന്ന് പറഞ്ഞത്. അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോട് നമ്മളെ ആസക്തി നമ്മൾ കുറയ്ക്കണം. അസംഗം എന്ന വാക്കൂടെ പറയുന്നത് അതായത് വിഷയസുഖങ്ങളിലുള്ള ആസക്തി, അതുപോലെ തന്നെ ഭൗതിക പ്രകൃതിയെ കീഴടക്കാനുള്ള നമ്മുടെ വാസന, ഇത് രണ്ടിനും നമുക്ക് ശക്തി കൂടുതൽ നമ്മൾ ചെയ്യാനായിട്ട്. അപ്പൊ അത് നമ്മൾ എന്ത് ചെയ്യണം? അതിന് മാറ്റണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? പ്രാമാണിക ഗ്രന്ഥങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള ശാസ്ത്രങ്ങൾ ചർച്ച ചെയ്യുക, ജ്ഞാനികളിൽ നിന്ന് കേട്ടുകൊണ്ട് വൈരാഗ്യം നമ്മൾ ശീലിക്കണം എന്നാണ് ഇവിടെ പറയുന്നത്. നിർമ്മാന മോഹാജിത സംഘദോഷ ആധ്യാത്മനിത്യ വിനിവൃത്ത കാമഃ ദ്വന്ദ്വൈർവിമുക്ത സുഖദുഃഖ സംചേർഗച്ഛന്ത്യമൂഢ പദമവ്യയം തത് മിഥ്യാഭിമാനം മായാമോഹം ദുസംസർഗം എന്നീ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതിക തൃഷ്ണയിൽ പെടാതെ ആ സനാതന തത്വത്തെ അറിഞ്ഞ് സുഖദുഃഖാദികളായ ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായി വിഭ്രാന്തരാകാതെ ആ പരമപുരുഷനെ സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്നറിയുന്നവർക്ക് പരമമായ ശാശ്വത സാമ്രാജ്യം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ 5 കാര്യങ്ങളാണ് ഇവിടെ നമ്മളോട് മാറണമെന്ന് പറയുന്നത്. എന്തൊക്കെയാണ്? മിഥ്യാഭിമാനം,
മായാമോഹം ദുസംസർഗം. മിഥ്യാഭിമാനം എന്ന് പറഞ്ഞാൽ എന്താണ്? മിഥ്യയായിട്ടുള്ള, അതായത് നമുക്ക് ഇല്ലാത്ത ഒന്നിനെ കുറിച്ച് നമ്മൾ അഭിമാനിക്കുക. നമ്മളേതായിട്ട് ഇവിടെ യാതൊന്നുമില്ല. അഹങ്കാരം, മോഹം, ആസക്തി, ഇതൊന്നും നമുക്ക് നമ്മളേതായിട്ട് വല്ലതുണ്ടെങ്കിൽ നമുക്ക് അഹങ്കരിക്കാൻ സാധിക്കുള്ളൂ അല്ലെ. മിഥ്യാഭിമാനം എന്ന് പറഞ്ഞാല് നമുക്ക് എന്താണ്? നമ്മളേതായിട്ടിവിടെ യാതൊന്നുമില്ല, എന്നിട്ട് നമ്മളെ എല്ലാവരും ബഹുമാനിക്കണം, നമ്മളെല്ലാവരും മാനിക്കണം എന്ന് ചിന്തിക്കുന്നത് നമ്മൾ തെറ്റായിട്ടുള്ളൊരു ചിന്താഗതിയാണ്. പിന്നെ മായാമോഹം, ഇതേപോലെ തന്നെ ദുസംസർഗം. മായാമോഹം എന്ന് വെച്ചാൽ എന്താണ്? ഈ മായയോട്, അതായത് ഭൗതികമായിട്ടുള്ള കാര്യങ്ങളോടുള്ള നമ്മുടെ ആസക്തി, എല്ലാം എന്താണ്? മായയാണ് നമ്മളെ രീതിയിൽ. അതായത് നമ്മളേതായിട്ട് ഒന്നും ശാശ്വതമായിട്ടുള്ളതല്ല. ആ ശാശ്വതമായിട്ടല്ലാത്ത ഒന്നിനെ നമ്മൾ മോഹിക്കുകയാണ്, ഇല്ലാത്തതിനെ കുറിച്ച്. അതായത് ശാശ്വതമല്ലാത്തത്, നിലനിൽക്കാത്ത ഒന്നിനെ കുറിച്ച് മോഹിക്കുക. പിന്നെ അതുപോലെ തന്നെ എല്ലാവരും എന്നെ ബഹുമാനിക്കണം, എല്ലാവരും എന്നെ മാനിക്കണം എന്നുള്ളൊരു മിഥ്യാഭിമാനം. പിന്നെ ദുസംസർഗം, ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഈ 3 ദോഷങ്ങളിൽ നിന്നൊഴിഞ്ഞ് അപ്പൊ നമുക്ക് എന്തൊന്നും പാടില്ല? ഒന്ന്, നമ്മൾ മിഥ്യാഭിമാനം പാടില്ല, എല്ലാവരും എന്നെ മാനിക്കണം, എല്ലാവരും എന്നെ ബഹുമാനിക്കണം എന്നുള്ള ചിന്താഗതി, അത് പാടില്ല. മായാമോഹം, അതായത് നമുക്ക് ഈ ഭൗതികമായിട്ടുള്ള എല്ലാത്തിനോട് ശാശ്വതമായിട്ട്, അതായത് ശാശ്വതമല്ലാത്ത ഇതിനെ കുറിച്ച് നമ്മൾ മോഹിക്കുക. പിന്നെ ദുസംസർഗം, ഭക്തന്മാരല്ലാത്തവരുമായിട്ടുള്ള കൂട്ടുകെട്ട്. ഈ പറഞ്ഞ കാര്യങ്ങൾ, ഈ ദോഷങ്ങൾ ഒഴിഞ്ഞ് ഭൗതികമായ തൃഷ്ണയിലൊന്നും പെടാതെ ആ സനാതന തത്വത്തെ നമ്മൾ അറിഞ്ഞ് മനസ്സിലാക്കിക്കൊണ്ട് സുഖദുഃഖങ്ങളായിട്ടുള്ള ദ്വന്ദ്ങ്ങളിൽ നിന്ന് മോചിതരായിട്ട്, പിന്നെ അതുപോലെ തന്നെ മോചിതരായി വിഭ്രാന്തരാകാതെ ആ പരമപുരുഷന് സ്വയം സമർപ്പിക്കുന്നത് എങ്ങനെയെന്ന് മനസ്സിലാക്കുന്നവർക്ക് എന്ത് സാധിക്കും? ശാശ്വതമായിട്ടുള്ള ഭഗവാന്റെ ആ പരമപദം പ്രാപിക്കാനായിട്ട് സാധിക്കും. അപ്പൊ ഈ 5 ശ്ലോകം നമുക്കിപ്പോ പറഞ്ഞു തന്നത് ഭൗതികമായിട്ടുള്ള ക്ലേശങ്ങളിൽ നിന്ന് മുക്തി നേടാനുള്ള പ്രക്രിയയാണ് ഈ പറഞ്ഞു തന്നത് ഇതുവരെ. ഇനി 6 മുതൽ പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. ഈ ലോകത്തിൽ, ഭൗതിക ലോകത്തിൽ ഏതെങ്കിലും വിധത്തിൽ ബഹുമതി നേടണമെന്ന് എപ്പോഴും പ്രതീക്ഷിക്കുന്നവർക്ക് പരമപുരുഷനെ പ്രാപിക്കാൻ സാധിക്കില്ല. അപ്പൊ നമ്മളെല്ലാവരും മാനിക്കണം, ബഹുമാനിക്കണം. അങ്ങനെ ചിന്തിക്കുന്നവർക്ക് ഒരിക്കലും എന്ത് സാധിക്കില്ല? ഭഗവാനെ പ്രാപിക്കാനായിട്ട് സാധിക്കില്ല. ഇനി പുരുഷോത്തമ യോഗത്തെ കുറിച്ചാണ് പറയുന്നത്. ന തത്ഭാസയതേ സൂര്യോ ന ശശാങ്കോ ന പാവകഃ യദ്ഗത്വാ ന നിവർത്തന്തേ തഥാ മാ പരമം മമ. പരമമായ എന്റെ ആവാസസ്ഥാനത്ത് സൂര്യചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തിയവർ ഒരിക്കലും ഭൗതിക ലോകത്തിലേക്ക് തിരിച്ചു വരുന്നില്ല. അപ്പൊ ഭഗവാന്റെ പരമമായിട്ടുള്ള ആവാസസ്ഥാനം, അവിടെ എന്തില്ല? സൂര്യനോ ചന്ദ്രനോ അഗ്നിയോ വൈദ്യുതിയോ ഒന്നും വെളിച്ചം വീശുന്നില്ല. അവിടെ ചെന്നെത്തി കഴിഞ്ഞാല് വീണ്ടും എന്തില്ല? ഈ ഭൗതിക ലോകത്തിലേക്കുള്ള തിരിച്ചു വരവില്ല. കാരണം അവിടെ സ്വയം പ്രകാശിതങ്ങളാണ്. ഭഗവാന്റെ തന്നെ ആ ബ്രഹ്മജ്യോതിയിൽ നിന്നാണ് അവിടെ പ്രകാശം ലഭിക്കുന്നത്. അവിടെ എന്തില്ല? അവിടെ വേറെ ഒരു പ്രകാശത്തിന്റെ ആവശ്യം അവിടെ വരുന്നില്ല. പരമം മമ എന്ന വാക്കിവിടെ പ്രാധാന്യമുണ്ട്. വാസ്തവത്തിൽ ഏതൊരു മുക്കുമൂലയും പരമപുരുഷന്റെ തന്നെയാണ്. എങ്കിലും പരമമായത്, ഈ 6 ഐശ്വര്യങ്ങളും തികഞ്ഞത് ഭഗവാന്റെ ആധ്യാത്മിക ലോകമാണ്. അപ്പൊ എല്ലാതും ഭഗവാന്റെ തന്നെയാണ്. പക്ഷെ എന്നിരുന്നാലും എല്ലാ ഐശ്വര്യങ്ങളും നിറഞ്ഞത് ഏതാണ്? ഭഗവാന്റെ ആധ്യാത്മിക ലോകമാണ്. അവിടെ വെയിലോ നിലാവോ നക്ഷത്രങ്ങളോ ആവശ്യമില്ലെന്ന് കഠോപനിഷത്തിലും പറയുന്നുണ്ട്. അവിടെ എന്തിന്റെ ആവശ്യമില്ല? വെയിലിന്റെ ആവശ്യമോ നിലാവിന്റെ ആവശ്യമോ നക്ഷത്രങ്ങളുടെ ആവശ്യമൊന്നും അവിടെ ഇല്ല. ന തത്ര സൂര്യഭാതി ന ചന്ദ്ര താരകം. പരവ്യോമം മുഴുവൻ ഭഗവാന്റെ അന്തരംഗ ശക്തി കൊണ്ട് തന്നെ പ്രകാശമാനമാണ്. ആ പരമധാമം ആത്മസമർപ്പണത്താലല്ലാതെ മറ്റൊരു വഴിയിലൂടെയും ആർക്കും പ്രാപ്യമല്ല. അപ്പൊ ഭഗവാന്റെ പരമമായ ധാമം സ്വയം പ്രകാശിതങ്ങളാണ്. അവിടെ നമുക്ക് ആത്മസമർപ്പണത്താൽ അല്ലാതെ നമുക്ക് എന്ത് സാധിക്കില്ല? നമുക്ക് ആ ഭഗവാന്റെ പരമമായ ധാമത്തിലേക്ക് പ്രവേശിക്കാനായിട്ട് സാധിക്കില്ല. മാമേ വംശോ ജീവലോകേ ജീവഭൂത സനാതനഃ മനഃഷ്ടാനീന്ദ്രിയാണി പ്രകൃതിസ്ഥാനി കർഷതി. എന്റെ ശാശ്വത അംശങ്ങളാണ് ഈ ലോകത്തിലുള്ള ഭക്തരായ സകല ജീവസത്തകളും. ഭക്തമായ ജീവിതം നയിക്കുകയാൽ മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് അവർ കഠിനാധ്വാനം ചെയ്യുകയാണ്. അപ്പോൾ ഭഗവാന്റെ ശാശ്വത അംശമാണ് എന്ത്? ഈ ലോകത്തുള്ള സകലരായിട്ടുള്ള ഭക്ത ജീവാത്മാക്കൾ ഭക്തരായിട്ടുള്ള എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ ശാശ്വത അംശങ്ങളാണ്. വ്യക്തമായിട്ടുള്ള ജീവിതമാണ് ഇവർ നയിക്കുന്നത് കൊണ്ട് തന്നെ ഇവരെന്ത് ചെയ്യേണ്ടി വരാണ്? മനസ്സുൾപ്പെടെയുള്ള 6 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഈ ഭൗതിക ലോകത്തില് കഠിനാധ്വാനം ചെയ്യാണ് ആര്? ഈ എല്ലാ ഭക്തരായിട്ടുള്ള ജീവാത്മാക്കളും. ജീവസത്തയുടെ വ്യക്തിത്വം വെളിവാക്കുന്ന ഈ ശ്ലോകം. ഈ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? എല്ലാവരും ഭഗവാന്റെ ശാശ്വത അംശമാണെന്ന് ഭഗവാൻ പറയാണ്. അപ്പൊ ജീവാത്മാക്കളുടെ വ്യക്തിത്വമാണ് ഇവിടെ വെളിവാക്കി തരുന്നത്. പരമപുരുഷന്റെ ചെറിയൊരു അംശമാണ് ജീവാത്മാവെന്നും
അത് അങ്ങനെ തന്നെയായിരിക്കുമെന്നും ഭഗവാൻ പറയാണ്. ബദ്ധാവസ്ഥയിൽ വ്യക്തിഗത ഭാവം കൈക്കൊള്ളുകയാണെന്നും മുക്തി നേടിയാൽ പരമപുരുഷൻ ലയിച്ച് ഭഗവാനുമായി താതാത്മ്യം പ്രാപിക്കുമെന്നും പറയുന്നത് ശരിയല്ല. ജീവൻ എന്നും അംശമാണ്, അംശഭൂതനാണ്, സനാതന എന്ന് വ്യക്തമായി പറയുന്നു. കൂടെ പറയുന്നത് ജീവാത്മാവിന്റെ വ്യക്തിത്വം വെളിവാക്കണം. കൂടെ ബദ്ധാത്മാവായിട്ട് ഭൗതിക ലോകത്തിൽ നിൽക്കുമ്പോൾ ജീവാത്മാവ് എങ്ങനെയാണ്? ബദ്ധാത്മാവാണ്. ആത്മീയ ലോകത്തിലേക്ക് കടക്കുമ്പോൾ മുക്താത്മാവാവും. മുക്താത്മാവായാലും ഭഗവാനിൽ ലയിക്കുന്നില്ല ഒരിക്കലും. ജീവാത്മാവും എങ്ങനെയാണ്? സനാതനനാണ്. അതിനും എന്തുണ്ട്? അതിനും ഒരു വ്യക്തിത്വം ഉണ്ട്. അതൊരിക്കലും എന്ത് ചെയ്യുന്നില്ല? ഭഗവാനിൽ ലയിക്കുന്നില്ല എന്നും ഇവിടെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കി തരാണ്. ശരീരം യതവാപ്നോതി യച്ഛാപ്യത്ക്രാമതീശ്വരഃ ഗൃഹീതൈതാനി സംയാതി വായുർഗന്ധാനി വാശയത്. ഭൗതിക ലോകത്തിലെ ജീവസത്ത കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊന്നിലേക്ക് കൊണ്ടുപോകുന്നു. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുന്നു. അപ്പൊ ഭൗതിക ലോകത്തില് ജീവാത്മാവ് കാറ്റ് ഗന്ധങ്ങളെ എന്ന പോലെ ജീവിത സങ്കല്പങ്ങളെ ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുകയാണ് ആര്? ജീവാത്മാവ്. അപ്പൊ ഭൗതിക ലോകത്തില് ജീവാത്മാവ് എപ്രകാരമാണോ കാറ്റ് ഗന്ധങ്ങളെ കൊണ്ടുപോകുന്നത്, കാറ്റ് കൊണ്ടുപോകുന്നത് നമുക്ക് കാണാൻ സാധിക്കില്ല, നമുക്ക് അറിയാൻ, അനുഭവിക്കാൻ, ഫീൽ ചെയ്യാനേ സാധിക്കുള്ളൂ. അതേപോലെ തന്നെയാണ് എന്ത് ചെയ്യുന്നത്? ഒരു ശരീരത്തിൽ നിന്ന് മറ്റൊരു ശരീരത്തിലേക്ക് കൊണ്ടുപോകുന്നത്. ഒരു തരത്തിലുള്ള ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു തരത്തിലുള്ള ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. നമുക്കത് കാണാനോ അറിയാനോ നമുക്ക് സാധിക്കില്ല, അനുഭവിക്കാൻ സാധിക്കില്ല. ഇവിടെ ജീവാത്മാവിനെ ഈശ്വരൻ എന്ന് പറഞ്ഞിട്ടുള്ളത് സ്വന്തം ശരീരത്തെ നിയന്ത്രിക്കുന്നതിനാലാണ്. തനിക്ക് ഇഷ്ടമാണെങ്കിൽ ജീവാത്മാവിന് മേന്മ കൂടിയ ഒരു ശരീരം സ്വീകരിക്കാം, അല്ലെങ്കിൽ താഴ്ന്ന തരത്തിലുള്ളത് എടുക്കാം. അതിനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്? ജീവാത്മാവിനുണ്ട്. പക്ഷെ എന്നിരുന്നാലും അവിടെ മുഴുവൻ സ്വാതന്ത്ര്യം ഉണ്ടെന്ന് പറഞ്ഞാലും അവിടെ എന്തുകൂടി നോക്കും? ആ ജീവാത്മാവിന്റെ യോഗ്യതയ്ക്ക് അനുസരിച്ച്, അതായത് അതിനുള്ള എന്താണ് പൂർവ്വജന്മത്തിലെ കർമ്മത്തിന്റെ കൂടി അടിസ്ഥാനത്തിലാണ് അത് സംഭവിക്കുന്നത്. പക്ഷെ അതിനുള്ള സ്വാതന്ത്ര്യം ആർക്കുണ്ട്? ജീവാത്മാവിനുണ്ട്. ശരീരം അത് കൊടുക്കണോ വേണ്ടേന്ന് തീരുമാനിക്കുന്നത് ഭഗവാൻ തന്നെയാണ്. ശരീരത്തിന് വരാവുന്ന മാറ്റം ജീവാത്മാവിനെ ആശ്രയിച്ചാണ് ഇരിക്കുന്നത്. മരണസമയത്ത് താൻ സ്വയം വളർത്തിയെടുത്ത ബോധമാണ് ഇനി എടുക്കാൻ പോകുന്ന ദേഹം എന്തെന്ന് തീരുമാനിക്കും. അപ്പൊ നമ്മളെ മരണസമയത്തുള്ള നമ്മുടെ അവബോധം അതനുസരിച്ചാണ് എന്ത് വരുന്നത്? അടുത്ത ജന്മത്തിലെ നമ്മുടെ ശരീരം തീരുമാനിക്കപ്പെടുന്നത്. ശ്രോതം ചക്ഷു സ്പർശനം ച രസനം ഘ്രാണമേവ ച അധിഷ്ഠായ മനശ്ചായം വിഷയാനുപസേവതേ. ഇപ്രകാരം മറ്റൊരു സ്ഥൂല ശരീരം കൈക്കൊള്ളുന്ന ജീവാത്മാവ് മനസ്സിനിണങ്ങിയ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച്, അതായത് കണ്ണ്, ചെവി, മൂക്ക്, നാക്ക്, ത്വക്ക് ഇവ സ്വീകരിക്കുകയും അവയിലൂടെ ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയും ചെയ്യുന്നു. അങ്ങനെ അടുത്തൊരു ശരീരം നമ്മൾ സ്വീകരിക്കും. അപ്പൊ അടുത്തൊരു സ്ഥൂല ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ, ആ ജീവാത്മാവ് അടുത്തൊരു സ്ഥൂല ശരീരം സ്വീകരിച്ചു കഴിഞ്ഞാൽ വീണ്ടും ആ ശരീരത്തിൽ ചെന്നിട്ട് എന്താ ചെയ്യുന്നത്? ഈ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് വീണ്ടും ഇന്ദ്രിയ വിഷയങ്ങൾ ആസ്വദിക്കാനായിട്ട് ഇവിടെ ചെയ്തുകൊണ്ടേയിരിക്കും. അതാണ് ഇവിടെ വീണ്ടും ചെയ്യുന്നത്. അടുത്തൊരു ശരീരത്തിൽ ചെല്ലുമ്പോഴും ഈ ജീവസത്ത മനസ്സിണങ്ങിയ ഈ 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ച് ഒരു കൂട്ടം ഇന്ദ്രിയ വിഷയങ്ങളെ ആസ്വദിക്കുകയാണ് ചെയ്യുന്നത്. അവബോധം സ്വതവേ വെള്ളം പോലെ പരിശുദ്ധമാണ്. അപ്പൊ അവബോധം എപ്പോഴും എങ്ങനെയാണ്? വെള്ളം പോലെയാണ്. ഇപ്പൊ വെള്ളത്തിൽ നമ്മളൊരു കളർ ചേർത്ത് കഴിഞ്ഞാൽ ആ കളറിന്റെ അത് വെള്ളം എന്ന് പറഞ്ഞാൽ ആ കളറിന്റെ കളറായിട്ട് മാറും. അങ്ങനെ ജീവാത്മാവ് വിശുദ്ധമായിട്ടുണ്ടെങ്കിൽ അവബോധം വിശുദ്ധമായിരിക്കും. ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കത്താലാണ് എന്ത് വരുന്നത്? ഈ അവബോധത്തിന് മാറ്റം വരുന്നത്. അപ്പോൾ വിശുദ്ധമായി കഴിഞ്ഞാൽ അവബോധം വിശുദ്ധമായിരിക്കും. അതല്ല എങ്ങനെയാണെന്നൊക്കെ സംഭവിക്കുന്നത്? നമ്മുടെ ഈ ഭൗതിക ഗുണങ്ങളുടെ സമ്പർക്കം കൊണ്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്. അതിനെ ഉത്ക്രാമന്തം സ്ഥിതം വാപി ഭൂഞ്ചാനാം വാ ഗുണാനിതം വിമൂഢാനാനു പശ്യന്തി ജ്ഞാന ചക്ഷുഷ. ജീവാത്മാവ് എങ്ങനെയാണ് ഈ ശരീരം വിട്ടുപോകുന്നതെന്നോ ഗുണങ്ങളുടെ ആകർഷണത്തിന് വഴിപ്പെട്ട് ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നതെന്നോ മൂഢന്മാർക്ക് അറിയാൻ സാധിക്കില്ല. ഇത് ആർക്കറിയാൻ സാധിക്കുന്നത്? ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്കാണ് ഇത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ഇതൊന്നും അറിയാൻ സാധിക്കില്ല. അപ്പൊ ജ്ഞാനദൃഷ്ടി ഉള്ളവർക്ക്, ജ്ഞാനത്തിന്റെ അകക്കണ്ണ് തെളിഞ്ഞവർക്കാണ് ഇത് വ്യക്തമായിട്ട് ഗ്രഹിക്കാൻ സാധിക്കുന്നത്. അല്ലാത്തവർക്ക് ജീവാത്മാവ് എങ്ങനെയാണ് ശരീരം വിട്ടുപോകുന്നത്, അല്ലെങ്കിൽ ഏതു തരം ശരീരത്തെയാണ് സ്വീകരിച്ച് അനുഭവിക്കുന്നത്, ഗുണങ്ങളുടെ അടിസ്ഥാനത്തിലാണ് ഇത് സംഭവിക്കുന്നതൊന്നും സാധാരണ മറ്റുള്ളവർക്ക് അറിയാനായിട്ട് സാധിക്കില്ല.
ഇപ്പൊ ജ്ഞാനചക്ഷുഷ എന്ന വാക്കിവിടെ ശ്രദ്ധേയമാണ്. ആധ്യാത്മിക ജ്ഞാനം വളർത്തിയെടുത്തവർ ശരീരത്തിൽ നിന്ന് വ്യത്യസ്തമാണ് ആത്മാവെന്നും ശരീരങ്ങൾ മാറി മാറി എടുത്തുകൊണ്ടിരിക്കുമെന്നും പലതരത്തിൽ ആസ്വദിക്കുന്നുവെന്നും കണ്ടറിയാം. അപ്പൊ ആ ജ്ഞാനം നേടിയവർക്ക് എന്തറിയാൻ സാധിക്കും? ഈ ശരീരവും ആത്മാവും രണ്ടും വ്യത്യസ്തമാണ്. മാത്രമല്ല ഈ ശരീരങ്ങൾ ഇങ്ങനെ മാറി മാറിക്കൊണ്ടിരിക്കുന്നതെന്നും ആ പലതരത്തില് ആസ്വദിക്കുന്നുണ്ടെന്നുള്ളതും ആർക്കറിയാം? ഈ ജ്ഞാനം നേടിയ വ്യക്തിക്ക് അറിയാനായിട്ട് സാധിക്കും. വ്യക്തനായ ജീവസത്തയ്ക്ക് ഭൗതികമായ അസ്തിത്വത്തിൽ എത്രമാത്രം ക്ലേശം അനുഭവപ്പെടുമെന്നത് അത്തരം ഒരു ജ്ഞാനിക്ക് അറിയാനായിട്ട് സാധിക്കും. അപ്പൊ ഒരു പ്രത്താത്മാവായിട്ടിരിക്കുമ്പോൾ ഈ ജീവാത്മാവിന് എത്രത്തോളം ക്ലേശങ്ങൾ അനുഭവിക്കേണ്ടി വരും എന്നുള്ളത് ആ ജ്ഞാനിക്ക് അറിയാനായിട്ട് സാധിക്കും. അതുകൊണ്ടാണ് എന്ത് പറയുന്നത്? കൃഷ്ണാവബോധം പൂർണ്ണമായിട്ട് വികസിപ്പിച്ചവർ സാമാന്യ ജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാൻ ശ്രമിക്കുന്നതിന് പ്രധാന കാരണം എന്താണ്? ഈ അറിവ് നേടിയവർക്കറിയാം എത്രത്തോളം ക്ലേശങ്ങൾ ആ ജീവാത്മാവ് ഈ ഭൗതിക ലോകത്തിൽ അനുഭവിക്കേണ്ടി വരുന്നുള്ളത്. അതുകൊണ്ടാണ് സാധാരണ ജനങ്ങൾക്ക് ഈ അറിവ് പകർന്നു കൊടുക്കാനായിട്ട് ശ്രമിക്കുന്നത്. യഥന്തോ യോഗിനൈശ്ചന്യം പശ്യന്ത്യാത്മന്യവസ്ഥിതം യഥന്തോപ്യകൃതാത്മാനോ നൈനം പശ്യന്തി ചേതസ. ആത്മസാക്ഷാത്കാരം ലഭിച്ച് എപ്പോഴും യത്നിച്ചു കൊണ്ടിരിക്കുന്ന അതീന്ദ്രിയവാദികൾക്ക് ഇതെല്ലാം വ്യക്തമായി കാണാൻ സാധിക്കും. അപ്പൊ ആത്മസാക്ഷാത്കാരം നേടിയവർക്ക് അവർക്ക് ഈ യോഗികൾക്ക് ഇതൊക്കെ മനസ്സിലാക്കാൻ സാധിക്കും. മനോവികാസം പ്രാപിക്കാത്തവർക്കോ ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവർക്കോ എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നത് കൂടി മനസ്സിലാക്കാൻ സാധിക്കില്ല. ഇതൊക്കെ അറിയുന്നത് ആർക്ക് മാത്രമാണ്? ആത്മസാക്ഷാത്കാരം നേടിയവർക്കാണ് ഇതൊക്കെ മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അല്ലാത്തവർക്ക് എത്ര ശ്രമിച്ചാലും എന്താണ് സംഭവിക്കുന്നതെന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. ഇവിടെ യോഗിന എന്ന പദത്തിന് പ്രാധാന്യമുണ്ട്. ഇന്ന് യോഗികൾ എന്ന് പറയുന്നവരും യോഗികളുടേതെന്നറിയപ്പെടുന്ന സംഘടനകളുണ്ട്. അപ്പൊ യോഗി എന്ന് പറഞ്ഞാൽ ഇന്നത്തെ കാലത്ത് യോഗി എന്ന് പറയുന്നവരുണ്ട്, അവരുടേതായിട്ടുള്ള സംഘടനകളും ഉണ്ട്. പക്ഷെ ആത്മസാക്ഷാത്കാരത്തെ സംബന്ധിച്ചിടത്തോളം ഈ രണ്ടു കൂട്ടരും എങ്ങനെയാണ്? അന്ധതയിലാണ്. അവർക്ക് ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് ഒന്നും അറിയില്ല. കാരണം യഥന്ത്യോപ്യകൃതാത്മാന എന്നതിന്റെ പ്രത്യക്ഷ ഉദാഹരണങ്ങളാണ് അവർ. അതായത് ഒരു പ്രത്യേക യോഗ പദ്ധതിക്ക് അനുസരിച്ച് പ്രവർത്തിക്കുന്നുണ്ടെങ്കിലും അവർക്ക് എന്തില്ല? ആത്മസാക്ഷാത്കാരത്തെ കുറിച്ച് അറിയില്ല. ആത്മസാക്ഷാത്കാരം ലഭിക്കാത്തവരാണ് അവരിങ്ങനെ ഒരു പ്രത്യേക യോഗ പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവർക്ക് എന്തില്ല? ഇതിന്റെ ശരിയായ ലക്ഷ്യം എന്താണെന്ന് അറിയാത്തവരാണ് ഈ പറഞ്ഞ യോഗികളെല്ലാവരും തന്നെ. ഇനി പരിപാലകൻ എന്ന നിലയിലുള്ള ഭഗവാന്റെ സ്ഥാനത്തെ കുറിച്ചാണ് പറയുന്നത്. യഥാദിത്യഗതം തേജോ ജഗത് ഭാസായ ദേഖിലം യച്ചന്ദ്രമസി യച്ചാഗ്നൗ തതേജോ വിധി മാമകം. പ്രപഞ്ചത്തിലെ അന്ധകാരം അത്രയും നീക്കി അതിനെ ശോഭായമാനമാക്കുന്ന സൂര്യന്റെ തേജസ് എന്നിൽ നിന്നാണ് വരുന്നത്. ചന്ദ്രന്റെയും അഗ്നിയുടെയും തേജസ്സുകളും എന്നിൽ നിന്ന് തന്നെ വരുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നത് സൂര്യന്റെയും ചന്ദ്രന്റെയും അഗ്നിയുടെയും എല്ലാറ്റിന്റെയും പ്രകാശം ആരിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്? എല്ലാതും ഭഗവാനിൽ നിന്നാണ് വരുന്നതെന്ന് ഭഗവാൻ ഇവിടെ പറയുന്നത്. ഭഗവാന്റെ കരുണയില്ലെങ്കിൽ സൂര്യനാകട്ടെ ചന്ദ്രനാകട്ടെ അഗ്നിയാകട്ടെ ഒന്നും ഉണ്ടാകുമായിരുന്നില്ല. ഇവയുടെ സഹായം ഇല്ലെങ്കിലോ ആർക്കും ജീവിക്കാനും കഴിയില്ല. അപ്പൊ ജീവാത്മാവിനെ കൃഷ്ണാവബോധത്തിലേക്ക് നയിക്കാൻ വേണ്ട ചിന്തകളാണ് ഇതൊക്കെ. അപ്പൊ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കണം, ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് സൂര്യനും ചന്ദ്രനും അഗ്നിയും എല്ലാം ഉള്ളത്. അതില്ലെങ്കിൽ എന്ത് ചെയ്യാൻ പറ്റില്ല? നമുക്കും ജീവിക്കാനായിട്ട് സാധിക്കില്ല എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കാം. ഗാമാവിശ്യച്ച ഭൂതാനി ധാരയാമ്യാഹമോജസ പുഷ്ണാമി ചൗഷധി സർവ സോമോ ഭൂത്വാരസാത്മക. ഞാൻ ഓരോ ഗ്രഹത്തിലും ഉൾപൂകി അവയെ എൻ്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തിൽ നിലനിർത്തുന്നു. ഞാൻ തന്നെ ചന്ദ്രനായി തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു, ഭഗവാൻ തന്നെ എന്ത് ചെയ്യാണ്? ഓരോ ഗ്രഹത്തിലും ഉൾപൂകിക്കൊണ്ട് ഭഗവാന്റെ ശക്തി കൊണ്ട് ഭ്രമണപഥത്തില് നിലനിർത്തുന്നത് ഭഗവാൻ തന്നെയാണ്. പിന്നെ ഭഗവാൻ തന്നെ എന്താണ്? ചന്ദ്രനായിട്ട് തീർന്ന് എല്ലാ സസ്യങ്ങൾക്കും ജീവരസം പകരുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പോ ഭഗവാൻ ഈ ഭൂമിയിൽ പ്രവേശിച്ച എല്ലാം ഭഗവാന്റെ ശക്തി കൊണ്ട് എല്ലാ ജീവജാലങ്ങളെയും എല്ലാ സസ്യങ്ങളെയും പോഷിപ്പിക്കുന്നത് ആരാണ്? ഭഗവാനാണ്. അപ്പൊ എല്ലാത്തിനും ജീവരസം പകരുന്നത് ഭഗവാനാണ്. കാരണം ഈ ചെടികൾക്ക് ചന്ദ്രനിലൂടെയാണ് എന്ത് ലഭിക്കുന്നത്? ആ പോഷണം കിട്ടുന്നത്. അപ്പൊ അതിന് കാരണം ഭഗവാനാണെന്ന് ഭഗവാൻ പറയാണ്. കാരണം ഇതുകൊണ്ടാണ് എന്ത് സംഭവിക്കുന്നത്? ഈ ചന്ദ്രന്റെ സ്വാധീന ശക്തി മൂലമാണ് സസ്യങ്ങള് സ്വാദിഷ്ടമായിട്ട് മാറുന്നത്. അപ്പൊ നിലാവില്ലാണ്ട് എന്ത് സാധിക്കില്ല? ഈ സസ്യത്തിന് വളരാനോ സ്വാദിഷ്ടമാകാനോ കഴിയില്ല. അപ്പൊ അതിന്റെ അത് ആരിലൂടെയാണ് നടക്കുന്നത്? ഭഗവാനിലൂടെയാണ് ഇതെല്ലാം നടക്കുന്നത്.
പിന്നെ ഗ്രഹങ്ങള് ശൂന്യാകാശത്തിൽ ഒഴുകി നടക്കുന്നത് ഭഗവാന്റെ പരമശക്തി അന്തർഭവിച്ചിട്ടുള്ളത് കൊണ്ടാണ്. ആ ശക്തി ഒരു പിടി മണ്ണിനെ എന്ന പോലെ ഓരോ ഗ്രഹത്തെയും പുലർത്തിപ്പോരാണ്. അപ്പൊ ഭഗവാന്റെ മുഷ്ടിക്കുള്ളിലാണ്, അതായത് ഒരാള് കൈ മുറുകെ പിടിച്ചിരിക്കുന്ന മണ്ണ് താഴെ വീഴാൻ സാധ്യയില്ല. അതേപോലെ തന്നെ, പക്ഷെ അത് കാറ്റത്തെറിയാണെങ്കിലോ അത് ചിതറിപ്പോകും. അതേപോലെ തന്നെ വായുവിൽ നീന്തി നടക്കുന്ന ഈ ഗ്രഹങ്ങളെല്ലാം ഭഗവാന്റെ മുഷ്ടിക്കകത്താണ്. അപ്പൊ ഇതൊക്കെ എങ്ങനെയാണ്? ഭഗവാന്റെ മുഷ്ടിക്കകത്താണ് ഈ പറഞ്ഞ എല്ലാ ഗ്രഹങ്ങളും ഇരിക്കുന്നത്. അഹം വൈശാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാന സമായുക്ത പചാമന്യം ച ദുർവിധം. സകല ജീവികളിലുമുള്ള ദഹനാഗ്നിയാണ് ഞാൻ. ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായ പ്രാണവായുവിനോട് ചേർന്ന് 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ഞാൻ നശിപ്പിക്കുന്നു. അപ്പൊ ഭഗവാൻ ദഹനാഗ്നിയായിട്ടും ആര് പ്രവർത്തിക്കുന്നു? ഭഗവാൻ പ്രവർത്തിക്കുന്നുണ്ട്. വൈശ്വാനർ എന്ന് പറഞ്ഞ ദഹനാഗ്നിയായിട്ടും ഭഗവാൻ ഇരിക്കുന്നു. എന്താ പറയണത്? ഉൾക്കൊള്ളുന്നതും പുറന്തള്ളുന്നതുമായിട്ടുള്ള പ്രാണവായുവിനോട് ചേർന്നിട്ട് 4 വിധത്തിലുള്ള ആഹാരങ്ങളെയും ദഹിപ്പിക്കണം. അപ്പൊ നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് ഭക്ഷണം കഴിക്കാനായിട്ട് ഉണ്ടാക്കുന്നതും ഭഗവാനാണ്. അതിനുശേഷം നമ്മളത് കഴിച്ചിട്ട് നമ്മളത് ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണ്. കാരണം ഭക്ഷണം കഴിച്ചത് ദഹിച്ചില്ലെങ്കിലോ നമുക്ക് അസുഖങ്ങൾ വരും. അപ്പൊ നമ്മൾ സത്യത്തിൽ ഇവിടെ സമാധാനമായിട്ട് ജീവിക്കാൻ സാധിക്കുന്നത് ആരുകൊണ്ടാണ്? ഭഗവാൻ കാരണം കൊണ്ടാണ്. ആഹാര വസ്തുക്കളെയെല്ലാം ദഹിപ്പിക്കാൻ ഭഗവാൻ സഹായിക്കണമെന്നിരിക്കെ ഭക്ഷണ പ്രക്രിയയിൽ കൂടി ജീവാത്മാവിന് സ്വാതന്ത്ര്യമില്ല. അപ്പോൾ ഭക്ഷണം കഴിച്ചത് ദഹിപ്പിക്കാനും ആരുടെ സഹായം വേണം? ഭഗവാന്റെ സഹായം വേണം. അപ്പൊ നമുക്ക് ഭക്ഷണ പ്രക്രിയയിൽ നമുക്ക് എന്തില്ല? സ്വാതന്ത്ര്യമില്ല. ദഹന പ്രക്രിയക്ക് ഭഗവാന്റെ സഹായം ഇല്ലെങ്കിൽ നമുക്ക് ഭക്ഷിക്കാനായിട്ട് സാധിക്കില്ല. അപ്പൊ അതുകൊണ്ട് ഭഗവാൻ തന്നെയാണ് ഭക്ഷ്യങ്ങളെ സൃഷ്ടിക്കുന്നതും അവയെ ദഹിപ്പിക്കുന്നതും ആര് തന്നെയാണ്? ഭഗവാൻ കാരണമാണ്. അപ്പൊ അതുകൊണ്ട് നമുക്ക് എന്ത് പറയാം? ഭഗവാന്റെ കാരുണ്യം കൊണ്ടാണ് നമുക്ക് നമ്മുടെ ജീവിതം ആസ്വദിക്കാൻ സാധിക്കുന്നത്. അപ്പൊ നമ്മളിവിടെ ജീവിതം ആസ്വദിക്കുന്നതിനും ആരാണ് കാരണം? ഭഗവാൻ തന്നെയാണ് കാരണം. സർവസ്യ ചാഹം ഹൃദി സന്നിവിഷ്ടോ മത്താ സ്മൃതിജ്ഞാനം അപോഹനം ച വേദൈശ്ച സർവൈരഹമേവ വേദ്യോ വേദാന്ത കൃത്വേദ വിദേവ ചാഹം. സർവജീവികളുടെയും ഹൃദയത്തിൽ ഞാൻ വാഴുന്നു. സ്മരണയും ജ്ഞാനവും മറവിയും എന്നിൽ നിന്നാണ് ഉളവാകുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടത് എന്നെ തന്നെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും വേദങ്ങളെ അറിയുന്നതും ഞാനാണ്. അപ്പൊ സർവജീവികളുടെ ഹൃദയത്തില് ഞാൻ വാഴുന്നു. അപ്പൊ എല്ലാ ജീവികളുടെയും ഹൃദയത്തില് ഭഗവാൻ വാഴുന്നുണ്ട്. അപ്പൊ സ്മരണയും ഭഗവാനാണ്, ജ്ഞാനവും ഭഗവാനാണ്, മറവിയും ഭഗവാനാണ്. എല്ലാം ഭഗവാനിൽ നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. നമുക്ക് ഈ ഓർമ്മശക്തി, ജ്ഞാനശക്തി, മറവി ശക്തി, ഇതെല്ലാം ഓരോ ശക്തികളാണ്. ഇത് നമുക്ക് എല്ലാതും ആവശ്യമാണ്. അപ്പൊ ഇതെല്ലാം ആരിൽ നിന്നാണ് വന്നിരിക്കുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് വന്നിരിക്കുന്നത്. എല്ലാ വേദങ്ങളിലൂടെയും അറിയേണ്ടതും ഭഗവാനെയാണ്. വേദാന്തം ഉണ്ടാക്കിയതും ഭഗവാനാണ്. ഈ വേദങ്ങൾ അറിയുന്നതും ആരാണ്? ഭഗവാൻ തന്നെയാണ്. അപ്പൊ ഇതെല്ലാം ആർക്ക് മാത്രമേ അറിയുള്ളൂ? ഭഗവാനെ മാത്രമേ അറിയുള്ളൂ. ഇത് ഉണ്ടാക്കിയതും ഭഗവാനാണ്. ഈ വേദങ്ങളിലൂടെ അറിയുന്നതും ആരെ കുറിച്ച് തന്നെയാണ്? ഭഗവാനെ കുറിച്ച് തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. വൈദിക സാഹിത്യം പഠിച്ച് പരമപുരുഷനും താനുമായുള്ള ബന്ധം എന്തെന്നറിയുക. അടുത്തതായിട്ട് വിവിധ പ്രക്രിയകളിലൂടെ ഭഗവാനോട് അടുക്കുക. അവസാനമായിട്ട് പരമപുരുഷനാകുന്ന ആത്യന്തിക ലക്ഷ്യത്തെ പ്രാപിക്കുക. ഇതാണ് എന്ത്? വേദങ്ങളുടെ ലക്ഷ്യം. അപ്പൊ ആദ്യം നമ്മൾ എന്ത് ചെയ്യാണ്? വേദ സാഹിത്യങ്ങൾ പഠിച്ച് താനുമായിട്ടുള്ള ബന്ധത്തെ കുറിച്ച് അറിയുന്നു. അതിനുശേഷം നമ്മൾ എന്താണ്? പലതരത്തിലുള്ള പ്രവൃത്തികളിലൂടെ ഭഗവാനിലേക്ക് അടുക്കുന്നു. ലാസ്റ്റ് നമ്മൾ എന്ത് ചെയ്യാണ്? ഭഗവാനെ പ്രാപിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ വേദങ്ങളുടെ ഉദ്ദേശ്യം, വേദജ്ഞാനം, വേദങ്ങളുടെ പരമലക്ഷ്യം, ഇതാണ് ഈ ശ്ലോകത്തിൽ നമുക്ക് പറഞ്ഞു തരുന്നത്. ഇനി അടുത്തത് വേദങ്ങളുടെയും വേദാന്തത്തെയും ജീവജാലങ്ങളെ സംഗ്രഹിക്കുന്ന ത്രിശ്ലോകി ഗീതയെ കുറിച്ചാണ് പറയുന്നത്. ദ്വാവിമൗ പുരുഷൗ ലോകേ ക്ഷരാശക്ഷര ഏവച ക്ഷരാ സർവാണി ഭൂതാനി കുടസ്ഥോക്ഷര ഉച്യതേ. ഇനി പുരുഷന്മാര് രണ്ട് തരത്തിലുള്ള ജീവാത്മാക്കൾ, പുരുഷന്മാരെ കുറിച്ച് പറയാണ്. ഒന്ന് തെറ്റുപറ്റുന്ന പുരുഷന്മാര്, ഒന്ന് തെറ്റുപറ്റാത്തവര്. ഈ ഭൗതിക ലോകത്തിലുള്ള എല്ലാ ജീവാത്മാക്കൾക്കും എന്ത് പറ്റുന്നവരാണ്? തെറ്റുപറ്റുന്നവരാണ്. പക്ഷെ ഭൗതിക ലോകത്ത് നിന്ന് ആധ്യാത്മിക ലോകത്തിലേക്ക് മാറിക്കഴിഞ്ഞാലോ ആ ജീവാത്മാക്കൾ പിന്നെ എങ്ങനെ ഉണ്ടാവില്ല? മുക്താത്മാക്കളായി മാറി. അപ്പൊ അവർക്കൊരിക്കലും തെറ്റു പറ്റുന്നില്ല. അപ്പൊ ജീവാത്മാക്കൾ 2 തരത്തില്, തെറ്റ് പറ്റുന്നവരും പറ്റാത്തവരും. ഈ ആധ്യാത്മിക ലോകത്തിൽ നിൽക്കുന്നിടത്തോളം അവർക്ക് എന്തുണ്ട്? തെറ്റ് പറ്റും. ആധ്യാത്മിക ലോകത്തുനിന്ന് ഭൗതിക ലോകത്തിലേക്ക് കടന്നു കഴിഞ്ഞാലോ ആ ജീവാത്മാക്കൾ മുക്താത്മാക്കളായി മാറി. അവർക്കപ്പോ തെറ്റ് പറ്റുന്നില്ല.
ഭൗതിക ലോകത്തിലെ ജീവാത്മാക്കള് 6 വിധത്തിലുള്ള മാറ്റങ്ങൾ അവരുടെ ശരീരത്തിന് സംഭവിച്ചുകൊണ്ടേയിരിക്കുന്നതാണ്. എന്തൊക്കെയാണ്? ജനനം സംഭവിക്കുന്നു, വളർച്ച വരുന്നു, സ്ഥിതി, പ്രത്യുൽപാദനം, ക്ഷയം, നാശം. ഈ പറഞ്ഞ മാറ്റങ്ങളിലൂടെയാണ് ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളെല്ലാം കടന്നു പോകുന്നത്. പക്ഷെ ആ ജീവാത്മാക്കള് ആധ്യാത്മിക ലോകത്തിൽ എത്തിക്കഴിഞ്ഞാലോ ഈ ശരീരത്തിൽ, ഭൗതിക ശരീരത്തിന്റെ ഈ മാറ്റങ്ങളൊന്നും എവിടെ ഇല്ല. ആധ്യാത്മിക ലോകത്തിൽ ശരീരത്തിന് മാറ്റം സംഭവിക്കുന്നില്ല. അവിടെ വാർദ്ധക്യോ ജനനോ മരണോ ഇതൊന്നും എവിടെ ഇല്ല. ആധ്യാത്മിക ലോകത്തില് ഒന്നും സംഭവിക്കുന്നില്ല. ഉത്തമ പുരുഷസ്തന്യേ പരമാത്മേത്യുദാഹൃതഃ യോ ലോകത്രയമാവിശ്യാഭിവർത്തവ്യ ഈശ്വരഃ. ഇവരെ കൂടാതെ പരമപുരുഷനായ പരമാത്മാവ് എന്നറിയപ്പെടുന്ന അവ്യയനായ ഭഗവാനുണ്ട്. അപ്പൊ ഇവരെ കൂടാതെ പരമപുരുഷനായിട്ടുള്ള പരമാത്മാവ് എന്നറിയപ്പെടുന്ന ഭഗവാനുണ്ട്. അദ്ദേഹം എന്ത് ചെയ്യാണ്? 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇവയെ പുലർത്തിപ്പോരുന്നു. അപ്പൊ എല്ലാ ലോകങ്ങളിലും ഈ അക്ഷരവുമായിട്ടുള്ള എല്ലാറ്റിനെയും അതിജീവിച്ചുകൊണ്ട് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാൻ, ആ പരമാത്മാവായിട്ടുള്ള ഭഗവാൻ ഈ 3 ലോകങ്ങളെ അതിജീവിച്ചുകൊണ്ട് ഈ 3 ലോകങ്ങളിലും അന്തർഗതനായിട്ട് ഇതിനെ പുലർത്തിപ്പോരാണ് ആര്? ഭഗവാൻ. പരിപാലിക്കുകയും ചെയ്യുന്നത് ഭഗവാനാണ്. നിത്യോ നിത്യാനാം ചേതന ചേതനാനാം. ഭക്തരും മുക്തരുമായിട്ടുള്ള ജീവസത്തകൾക്കിടയിലെ അത്യുന്നതനായിട്ടുള്ള ആ ഒരു ജീവസത്തയുണ്ട്. ആ ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു. അതാണ് ഇതിന്റെ ആശയം പറയുന്നത്. ഇവിടെ പറയുന്നത് ഭഗവാൻ പരമാത്മാ രൂപേണ സർവ്വജീവികളുടെയും ഹൃദയത്തില് സ്ഥിതി ചെയ്യുന്നുണ്ട്. പരമാത്മാ രൂപേണ സർവ്വജീവികളുടെയും ഹൃദയത്തിൽ സ്ഥിതി ചെയ്യുന്നുണ്ട്. ആ പരമാത്മാവിനെ അറിയാൻ സാധിച്ച ബുദ്ധിമാനായ ഒരുവൻ മാത്രമാണ് പൂർണ്ണ ശാന്തി നേടുന്നത്. അപ്പോൾ ഭഗവാൻ എല്ലാവരുടെ ഉള്ളിലും പരമാത്മാവായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. ആ പരമാത്മാവിനെ മനസ്സിലാക്കാൻ സാധിക്കുന്നവരാണ് ആര്? ബുദ്ധിമാന്മാരായിട്ടുള്ളവർ. അവർക്ക് മാത്രമാണ് എന്ത് നേടുന്നത്? ശാന്തി നേടാനായിട്ട് സാധിക്കുന്നത്. പിന്നെ ഇവിടെ പറയുന്നത് നിത്യോ നിത്യാനാം ചേതന ചേതനാനാം. അതായത് നിത്യോ നിത്യാനാം ചേതന ചേതനാനം എന്ന് വെച്ചാല് ഭഗവാൻ ജീവാത്മാക്കളെ സംരക്ഷിക്കുകയും അവരുടെ വ്യത്യസ്ത കർമ്മങ്ങളെ മുൻനിർത്തിക്കൊണ്ട് സുഖദുഃഖാനുഭവങ്ങൾ നൽകുകയും ചെയ്യുന്നു എന്നാണ് ഇതിന്റെ ആവശ്യം. ഇതിന്റെ ആശയം പറയുന്നത് ഭക്തരും മുക്തരായിട്ടുള്ള ജീവാത്മാക്കൾക്കിടയിലെ അത്യുന്നതനായിട്ടുള്ള ഒരു ജീവ, അതായത് നിത്യന്മാരില് നിത്യനാണ് ഭഗവാൻ. അതാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിത്യാനാം എന്ന് പറഞ്ഞാല് ഭഗവാൻ എങ്ങനെയാണ്? നിത്യന്മാരില് നിത്യനാണ്. കഠോപനിഷത്തിൽ പറയുന്ന ഒരു പ്രധാനപ്പെട്ട ഒരു തത്വമാണിത്. നിത്യോ നിത്യാനാം ചേതന ചേതനാനാം. അപ്പൊ നിത്യന്മാരിൽ നിത്യനാണ് ഭഗവാൻ. നിത്യം എന്ന് വെച്ചാൽ എന്താണ്? നിത്യമായിട്ടുള്ളത്, മാറ്റമില്ലാത്തത്, ശാശ്വതമായിട്ടുള്ളത്. അപ്പൊ നിത്യന്മാരുടെ കൂട്ടത്തില്, നിത്യന്മാരെന്ന് വെച്ചാൽ ആരാണ്? ജീവാത്മാക്കള്. അപ്പൊ ആ നിത്യമായിട്ടുള്ളതിന്റെ കൂട്ടത്തില് ജീവാത്മാക്കളുടെ കൂട്ടം. നിത്യം എന്ന് വെച്ചാല് സിംഗുലറ്, നിത്യാനം എന്ന് വെച്ചാല് നിത്യന്മാരുടെ കൂട്ടം, അതായത് പ്ലൂറലായിട്ട്. അപ്പൊ ഇതിന്റെ എന്താ പറയാ, നിത്യന്മാരുടെ കൂട്ടത്തിൽ ഭഗവാൻ എങ്ങനെയാണ്? നിത്യനാണ്. പരമാത്മാവ് നിത്യനാണ്. എല്ലാതും നിത്യമായിട്ടുള്ളത്. അതിൽ വെച്ച് ഏറ്റവും നിത്യതയുള്ളത് ആരാണ്? പരമാത്മാവിനാണെന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. നിത്യന്മാരുടെ കൂട്ടത്തിൽ ഭഗവാൻ നിത്യനാണ്. പിന്നെ ചേതന ചേതനാനാം. ചേതന ചേതനാനം എന്ന് വെച്ചാൽ എന്താണ്? ചേതന എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അവബോധം, പ്രജ്ഞ, ബോധം. ചേതനാനാം ബോധമുള്ളവര്, അല്ലെങ്കിൽ ആ ബോധമുള്ളവരുടെ കൂട്ടം. അവിടെ ചേതന എന്ന് വെച്ചാല് സിംഗുലറായി, ചേതനാനാം എന്ന് വെച്ചാല് പ്ലൂറല് എന്ന് വെച്ചാല് എന്താ പറയാ, സിംഗുലറും പ്ലൂറൽ എന്ന് വെച്ചാൽ മനസ്സിലായിണ്ടാവൂല്ലോ അല്ലെ? ചേതനാന എന്ന് വെച്ചാൽ അപ്പോൾ ഒന്നിനെ കുറിച്ച് പറയുന്നു. ചേതനാനം എന്ന് വെച്ചാൽ കുറെ എണ്ണത്തിനെ കുറിച്ച് പറയാം. അപ്പൊ ചേതന വെച്ചാൽ ബോധം, ചേതനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ബോധമുള്ളവരുടെ ആ കൂട്ടം. അതില് ആരാണ് ഏറ്റവും ബോധമുള്ളത്? ആർക്കാണ്? ഭഗവാനാണ്. അത് അറിവുള്ളവരുടെ കൂട്ടത്തില് ഏറ്റവും അറിവുള്ളത് ഭഗവാനാണെന്ന് പറയാം. ബോധമുള്ളവരിൽ വെച്ച് പരമമായ ബോധം ഭഗവാനാണ്. അതാണ് ചേതന ചേതനാനം എന്ന് പറയുന്നത്. അപ്പൊ ചുരുക്കത്തിൽ നമുക്ക് എന്ത് മനസ്സിലാക്കുക? നിത്യമായവരുടെ എല്ലാം നിത്യൻ ആരാണ്? ഭഗവാനാണ്. അതുപോലെ തന്നെ ചേതന ഉള്ളവരുടെ എല്ലാം ചേതനൻ ആരാണ്? അതും ഭഗവാനാണ്. അതായത് എല്ലാ ജീവാത്മാക്കൾക്കും ആ ബോധം നൽകുന്ന പരമാത്മാവ് ആരാണ്? ഭഗവാനാണെന്നാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. നിത്യോ നിത്യാനം ചേതന ചേതനാനം എന്ന് പറയുന്നത് കൊണ്ട് അതാണ് അവിടെ അർത്ഥമാക്കുന്നത്.
യസ്മാക്ഷരമതീതോഹം അക്ഷരാദപി ചോത്തമ അതോസ്മി ലോകവേദേ ച പ്രതിഥ പുരുഷോത്തമ. ഞാൻ ഇന്ദ്രിയങ്ങൾക്ക് അതീതനും ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനും സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ലോകരും വേദങ്ങളും എന്നെ പരമപുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാൻ എങ്ങനെയാണ്? ക്ഷരങ്ങൾക്കും അക്ഷരങ്ങൾക്കും അതീതനാണ്, സർവശ്രേഷ്ഠനുമായതുകൊണ്ട് ഭഗവാൻ എല്ലാവരും എന്ത് പറയും? പുരുഷോത്തമൻ എന്ന് ഭഗവാനെ പുകഴ്ത്താണ് ചെയ്യുന്നത്. അപ്പോൾ ഉത്തമ എന്ന പദം അന്വർത്ഥമാണിത്. ഭഗവാനെ കവിഞ്ഞു നിൽക്കാൻ, ഭഗവാന് തുല്യനായിട്ടോ ഭഗവാന് സമനായിട്ടോ അല്ലെങ്കിൽ ഭഗവാനേക്കാൾ അതീതനായിട്ടോ ആരും തന്നെ ഇല്ല എന്നാണ് അവിടെ അർത്ഥമാക്കുന്നത്. അപ്പോൾ ഇവിടെ ത്രിശ്ലോകി ഭഗവത്ഗീത ഈ ഭഗവാൻ പറഞ്ഞ ഈ 3 കാര്യങ്ങൾ 16, 17, 18 ശ്ലോകത്തില് പറയുന്നതാണ് ഇവിടെ പറഞ്ഞത്. 16-ാമത്തിൽ എന്താ പറഞ്ഞത്? 2 തരത്തിലുള്ള ജീവികൾ, 2 തരത്തിലുള്ള പുരുഷാത്മാര്, ഒന്ന് തെറ്റ് പറ്റുന്നവര്, 2 തെറ്റ് പറ്റാത്തവര്. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കള് തെറ്റ് പറ്റുന്നവരാണ്, ആധ്യാത്മിക ലോകത്തിലെ ജീവാത്മാക്കൾ അതായത് മുക്താത്മാക്കള് തെറ്റ് പറ്റാത്തവരാണെന്ന് ഭഗവാൻ പറയുന്നു. പിന്നത്തത് ഈ പരമാത്മാവ്, ഇതിന്റെ 2ന്റെയും അധിപനാണ് ആര്? പരമാത്മാവ് എന്ന് പറയുന്നത്. പരമപുരുഷനായ അദ്ദേഹം 3 ലോകങ്ങളിലും അന്തർഗതനായി അവയെ പുലർത്തിപ്പോരുന്നു. അപ്പോ ഈ തെറ്റ് പറ്റുന്നവരായാലും തെറ്റ് പറ്റാത്തവരായാലും 2 തരത്തിലുള്ള ജീവാത്മാക്കളും എല്ലാവരുടെയും അധിപനാണ് ആര്? ഭഗവാൻ, പരമാത്മാവായിട്ടുള്ള ഭഗവാൻ. ഈ ഭഗവാൻ 3 ലോകങ്ങളെയും എന്ത് ചെയ്യാണ്? 3 ലോകങ്ങളിലെയും അന്തർഗതനായിക്കൊണ്ട് അവയെ പുലർത്തി പോരുന്നത് ഭഗവാനാണ്. പിന്നെ അടുത്ത ശ്ലോകത്തിൽ പറഞ്ഞെന്താണ്? ഭഗവാനാണ്, കൃഷ്ണൻ പറയാണ് ഞാനാണ് പരമാത്മാവ്, ലോകരും വേദങ്ങളും എന്നെ പുരുഷോത്തമൻ എന്ന് പുകഴ്ത്തുന്നു. അപ്പൊ ഭഗവാൻ പറയുന്നു ക്ഷരനും അക്ഷരനും അതീതനായതുകൊണ്ട് ഞാൻ ശ്രീകൃഷ്ണൻ ഭഗവാൻ, ഞാൻ പരമദിവ്യോത്തമ പുരുഷനായ ഞാൻ എന്തറിയപ്പെടുന്നു? പുരുഷോത്തമൻ എന്നാണ് എന്നെ വേദങ്ങളും ലോകരും എന്നെ പുകഴ്ത്തുന്നതെന്ന് ഭഗവാൻ പറയാണ്. എല്ലാവരും ഭഗവാനെ പുകഴ്ത്തുന്നതാണ്. എല്ലാ ദേവദേവന്മാരും എല്ലാവരും ഭഗവാനെ എപ്പോഴും സ്മരിച്ചു കൊണ്ടിരിക്കുന്നതാണ്. യോമാമേവമസമ്മൂഢോ ജാനാതി പുരുഷോത്തമം സാ സർവവിദ് ഭജതി മാം സർവഭാവേന ഭാരത. എന്നെ പരമദിവ്യോത്തമ പുരുഷനായ ഭഗവാൻ എന്ന് നിസ്സംശയം അറിയുന്നവർ എല്ലാം അറിയുന്നവരാണ്. ഹേ ഭാരത, അതുകൊണ്ട് അവർ എന്റെ ഭക്തിയുടെ സേവനത്തിൽ പൂർണ്ണമായി മുഴുകിയിരിക്കുന്നു. അപ്പൊ ഭഗവാനെ പരമദിവ്യോത്തമ പുരുഷനായിട്ട് യഥാർത്ഥത്തിൽ അറിയുന്നവരെന്താണ്? എല്ലാം അറിയുന്നവരാണ്. അവര് ഭക്തിയോട് കൂടി ഭഗവാന്റെ സേവനത്തിൽ ഏർപ്പെട്ടുകൊണ്ടേയിരിക്കും. ഭഗവാന്റെ കൃഷ്ണന്റെ ഭക്തി സേവനത്തിൽ മുഴുകിയവനെ പരമനിരപേക്ഷ തത്വം മനസ്സിലാക്കാൻ മറ്റൊരു ആധ്യാത്മിക പ്രക്രിയയും ആവശ്യമില്ലെന്ന് വൈഷ്ണവ പരമ്പര പ്രസ്താവിച്ചിട്ടുണ്ട്. ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടത് കൊണ്ട് തന്നെ അയാൾ ഈ ലക്ഷ്യസ്ഥാനത്ത് എത്തിക്കഴിഞ്ഞു. അപ്പൊ ഭഗവാനെ കുറിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ, ആ പരമസത്യത്തെ കുറിച്ച് അറിഞ്ഞു കഴിഞ്ഞാൽ പിന്നെന്താണ്? പരമസത്യത്തെ കുറിച്ച് അറിയാനായിട്ട് വേറൊരു ആധ്യാത്മിക പ്രക്രിയ പ്രത്യേക ആവശ്യമില്ല എന്നാണ് വൈഷ്ണവ പരമ്പരയിൽ പറയുന്നത്. കാരണം ഭഗവത് സേവനത്തിൽ ഏർപ്പെടുന്നത് കൊണ്ട് തന്നെ ആ വ്യക്തിക്ക് എന്ത് സാധിക്കും? ആ ലക്ഷ്യത്തിലേക്ക് എത്താനായിട്ട് സാധിക്കും. 100,000 ജന്മങ്ങൾ തത്വാന്വേഷണത്തിൽ ചെലവാക്കിയിട്ടും ഭഗവാൻ കൃഷ്ണൻ തന്നെയാണ് പരമദിവ്യോത്തമ പുരുഷൻ എന്ന് മനസ്സിലാക്കാതെ ഭഗവാന് സ്വയം സമർപ്പിക്കണം എന്നുള്ള നിലപാടെടുക്കാത്തവർക്ക് ഇത്രയും ജന്മത്തില് ആ ചെയ്ത അന്വേഷണം, അതിന് ചെലവാക്കിയ സമയം പാഴായി എന്നല്ലാതെ വേറൊന്നും പറയാനായിട്ട് അവിടെ ഇല്ല എന്നാണ് പറയുന്നത്. ഇതി ഗുഹ്യതമം ശാസ്ത്രം ഇതമുക്തം മയാനഘ ഏതത് ഭൂത്വ ബുദ്ധിമാൻ സ്യാത് കൃത കൃത്യശ്ച ഭാരത. ഇവിടെ പറയുന്നതാണ് ഈ ഹേ പാപരഹിത അർജുനോട് പറയാണ്, ഞാൻ മയാനഖ എന്ന് പറഞ്ഞ പാപരഹിത എന്ന് പറയുന്ന മയാനഖ, ഞാൻ ഇപ്പോൾ ഉപദേശിച്ച ജ്ഞാനം വേദഗ്രന്ഥങ്ങളിലെ അതിരഹസ്യമായ ഭാഗമാണ്. ഇതറിയുന്നവർക്ക് ബുദ്ധിശാലികളാകും, അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാൻ സാധിക്കും. അപ്പൊ ഞാനിപ്പോ ഇവിടെ പറഞ്ഞു തന്ന ഈ ജ്ഞാനം എന്താണ്? വേദഗ്രന്ഥങ്ങളിലെ രഹസ്യമായിട്ടുള്ള ഒരു ഭാഗമാണ് ഞാനിപ്പോൾ നിനക്ക് പറഞ്ഞു തന്നത്. ഇതറിയുന്നവര് ബുദ്ധിശാലികളാണെന്ന് മാത്രമല്ല അവരുടെ പ്രയത്നങ്ങൾക്ക് പൂർണ്ണത കൈവരിക്കാനായിട്ട് സാധിക്കും, അവർക്ക് അവരുടെ ജീവിതത്തിന്റെ ലക്ഷ്യം നേടാനായിട്ട് സാധിക്കുമെന്നാണ് ഇവിടെ അർജുനനോട് ഭഗവാൻ പറയുന്നത്. ബുദ്ധിമാനും വിശുദ്ധനുമായിട്ടുള്ള ഏതൊരാളും കൃഷ്ണാവബോധം ഉൾക്കൊള്ളുകയും ഭഗവത് സേവനം അനുഷ്ഠിക്കുകയും വേണം. കൃഷ്ണനെ മനസ്സിലാക്കി ഭക്തിര സേവനത്തിൽ ഏർപ്പെടാത്തിടത്തോളം കാലം സാമാന്യ ദൃഷ്ടി ഒരു വ്യക്തി ബുദ്ധിമാനാണെന്ന് നമുക്ക് ആയിരുന്നാൽ തന്നെ അയാൾ അങ്ങനെ അംഗീകരിക്കാൻ സാധിക്കില്ല. അപ്പൊ ഒരു ബുദ്ധിമാനായ ഒരു വ്യക്തി എന്ത് ചെയ്തുകൊണ്ടിരിക്കും? കൃഷ്ണാവബോധം ഉൾക്കൊണ്ടുകൊണ്ട് ഭഗവത് സേവനം അനുഷ്ഠിച്ചു കൊണ്ടിരിക്കും. അല്ലാതെ ഇപ്പൊ നമുക്കൊരു വ്യക്തിയെ ബുദ്ധിമാനാണെന്ന് പറയാനായിട്ട് നമുക്ക് സാധിക്കില്ല. ഇവിടെ അർജുനനെ കൃഷ്ണൻ അനഘ എന്നാണ് സംബോധന ചെയ്യുന്നത്. പാപമില്ലാത്തവൻ എന്നാണ് അതിന്റെ അർത്ഥം. എല്ലാ പാപ പ്രതികരണങ്ങളിൽ നിന്നും വിമുക്തനായി കഴിയാതെ ഒരാൾക്ക് കൃഷ്ണനെ അറിയാൻ സാധ്യമല്ലെന്നാണ് ഇവിടെ സൂചിപ്പിക്കുന്നത്. അപ്പോൾ
പാപരഹിത എന്ന് പറയാൻ കാരണം എന്താണ്? പാപരഹിതനായ ഒരു വ്യക്തിക്ക് മാത്രമേ ഭഗവാനെ കുറിച്ച് അറിയാൻ സാധിക്കുള്ളൂ, അല്ലാത്തവർക്ക് സാധിക്കില്ല. എങ്കിലും ഒരിക്കൽ ഭഗവത് സേവനത്തിൽ ഏർപ്പെട്ടാൽ മനുഷ്യൻ സ്വാഭാവികമായി പാപരഹിതന്റെ നിലയിലെത്തും. അത്രമേൽ വിശുദ്ധവും വൈഭവമാർന്നതാണ് ഭക്തിയുടെ സേവനം. അപ്പൊ പ്രത്യേകത എന്താണ്? നമ്മൾ ഒരിക്കല് ഭക്തിയുടെ സേവനം ചെയ്യാൻ തുടങ്ങി കഴിഞ്ഞാൽ നമുക്ക് എന്തിലെത്താൻ സാധിക്കും? ആ പാപരഹിതന്റെ സ്ഥിതിയിലേക്ക് നമുക്ക് എത്താനായിട്ട് സാധിക്കും. അത്രയും വിശുദ്ധമായിട്ടുള്ളതും വൈഭവമാർന്നതുമാണ് എന്ത്? ഈ ഭക്തിയുടെ സേവനം എന്ന് പറയുന്നത് അത്രയും ശ്രേഷ്ഠമായിട്ടുള്ളതാണ്. അതിന് പ്രത്യേകിച്ച് നമ്മൾ പിന്നെ എന്താ പറയുക, പാപരഹിതനാവാൻ ഒന്നും ചെയ്യേണ്ടതില്ല. ഭക്തിയുടെ സേവനം ചെയ്തുകൊണ്ട് തന്നെ നമുക്ക് എന്ത് സാധിക്കും? ആ പാപരഹിതന്റെ നിലയിലേക്ക് എത്താനായിട്ട് സാധിക്കും. ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ, ഹരേ രാമ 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 ഹരേ ഹരേ. വഞ്ചാകൽപതരുപേശ്ച കൃപാ സിന്ധോഭ്യവച പതിതാനാം പാവനേഭ്യോ വൈഷ്ണവേഭ്യോ നമോ നമ. അനന്തകോടി വൈഷ്ണവഭക്തവൃന്ദി കി ജയ്, ശ്രീല പ്രഭുപാദ് കി ജയ്, ഗുരുദേവ് കി ജയ്, നിത്തായ് ഗുരുപ്രമാനന്ദേ. ഹരി ഹരി ബോൽ. ഹരേ കൃഷ്ണ. അപ്പൊ ഇതില് ഒന്നാമത്തെ ശ്ലോകത്തിൽ നമ്മൾ എന്താ കണ്ടത്? നമ്മൾ ആ വൃക്ഷത്തെ കുറിച്ചാണ് പറയണത് അല്ലെ? ആത്മീയ വൃക്ഷം. ആ വൃക്ഷം എന്താണ്? ആത്മീയ ലോകത്തിന്റെ പ്രതിഫലനമാണെന്ന് പറഞ്ഞു. അശ്വത വൃക്ഷത്തെ കുറിച്ചാണ് അവിടെ പറയുന്നത്. ഭൗതിക ബന്ധങ്ങളെയാണ് അതവിടെ സൂചിപ്പിക്കുന്നത്. ഈ വൃക്ഷങ്ങളെ കുറിച്ച് അറിയുന്നവൻ വേദജ്ഞനാണെന്ന് പറഞ്ഞു. ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാനായിട്ട് ആ വേദജ്ഞനാണ് സാധിക്കുന്നതെന്നും, അതായത് വേദങ്ങൾ അറിയുന്നവനാണ് ഈ വൃക്ഷത്തിന്റെ യഥാർത്ഥ സ്വഭാവം മനസ്സിലാക്കാൻ സാധിക്കുന്നതെന്നും ഒന്നാമത്തെ ശ്ലോകത്തിൽ കണ്ടു. ഈ വൃക്ഷം എങ്ങനെയാണ്? ത്രിഗുണങ്ങളാൽ പോഷിപ്പിക്കപ്പെട്ട് കർമ്മബന്ധനങ്ങളെല്ലാം ചേർന്ന് ഈ സംസാരം മുഴുവനും ഈ വൃക്ഷം വ്യാപിച്ചിരിക്കുകയാണ്. നമ്മള് കർമ്മഫലങ്ങളെയാണ് ഇവിടെ കർമ്മത്തിന്റെ ഫലങ്ങള് ഇതിൽ ബന്ധിക്കപ്പെട്ടിരിക്കുന്നതാണെന്നും നമ്മൾ പറഞ്ഞു. അപ്പൊ നമുക്ക് എന്ത് പറയുന്നത്? അടുത്ത ശ്ലോകത്തിൽ പറയാണ് ഇതിന്റെ ആരംഭം, ഈ വൃക്ഷത്തിന്റെ ആരംഭമോ അവസാനമോ ഒന്നും നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കില്ല. ആ വൃക്ഷത്തിനെ നമ്മൾ എന്ത് ചെയ്യണം? വിരക്തിയാകുന്ന ആയുധം കൊണ്ട് മുറിച്ചു കളയാണ് വേണ്ടത്. കാരണം ഇത് നമ്മൾ എന്ത് പറഞ്ഞു? ഇത് എവിടെ നിന്നാണ് തുടങ്ങുന്നത്? ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്നാണ് തുടങ്ങുന്നത്. കാരണം മുകളിലാണ് ഇതിന്റെ വേരുകൾ, അവിടെ നിന്നാണ് ഇത് തുടങ്ങുന്നത്. അപ്പോൾ ബ്രഹ്മാവിന്റെ ഇരിപ്പിടത്തിൽ നിന്നാണ് ഈ വൃക്ഷം തുടങ്ങുന്നത്. പിന്നെ ഭൗതിക ബന്ധങ്ങളാണെന്ന് നമ്മൾ പറഞ്ഞില്ല. അപ്പൊ അതിനെ വിരക്തി എന്ന ആയുധം കൊണ്ടാണ് ഇതിനെ മുറിച്ചു കളയേണ്ടത്. എന്നിട്ടോ തിരിച്ചു വരവില്ലാത്ത ആ പരമധാമം അത് നമ്മൾ നോക്കിയിട്ട് ആ പരമപുരുഷനായിട്ടുള്ള ഭഗവാനെ നമ്മൾ ശരണം പ്രാപിക്കുകയാണ് വേണ്ടത്. പിന്നെ നമ്മൾ പറഞ്ഞു അഞ്ചാമത്തെ ശ്ലോകത്തിൽ എന്താ പറഞ്ഞത്? മിഥ്യാഭിമാനം, പിന്നെ മായാമോഹം, ദുസ്സംസർഗം, ഇതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് ഇതിൽ നിന്ന് മാറിയിട്ടുള്ളവർ, മോചനം നേടിയവർക്കാണ് എന്ത് സാധിക്കുന്നത്? ഭഗവാനെ പ്രാപിക്കാനായിട്ട്, പരമപുരുഷനെ പ്രാപിക്കാനായിട്ട്, ഭഗവാന്റെ ധാമം പ്രാപിക്കാനായിട്ട് സാധിക്കുന്നെന്ന് കണ്ടു. പിന്നെ അടുത്ത ശ്ലോകത്തിൽ ഭഗവാൻ പറഞ്ഞു പുരുഷോത്തമനെ കുറിച്ചാണ് പറഞ്ഞത്. അതായത് ഭഗവാന്റെ പരമമായ ധാമത്തിന് സൂര്യന്റെ, ചന്ദ്രന്റെ, അഗ്നിയുടെ പ്രകാശത്തിന്റെ ആവശ്യമില്ല. അവിടെ എന്താണ്? സ്വയം പ്രകാശിതങ്ങളാണ് എല്ലാതും തന്നെ. ജനന മരണ ചക്രത്തിലേക്ക് അവിടെ പോയി കഴിഞ്ഞാൽ പിന്നെന്തില്ല? ജനന മരണ ചക്രത്തിലേക്ക് അവര് മടങ്ങി വരുന്നില്ല എന്ന് പറഞ്ഞു. പിന്നെ അടുത്തത് ഭഗവാൻ പറഞ്ഞു എല്ലാ ജീവാത്മാവിനും ഭഗവാന്റെ ശാശ്വത അംശമാണ്. ഈ ഭൗതിക പ്രകൃതിയിൽപ്പെട്ട് മനസ്സിനും ഇന്ദ്രിയങ്ങൾക്കും അടിമകളായിട്ട് അവർ കഷ്ടപ്പെടാണ് ചെയ്യുന്നത്. പക്ഷെ എല്ലാ ജീവാത്മാക്കളും ഭഗവാന്റെ അംശമാണെന്ന് ഭഗവാൻ പറഞ്ഞു. പിന്നെന്താ പറഞ്ഞത്? അടുത്തല് ജീവാത്മാവ് എന്താ ചെയ്യണത്? ഒരു ശരീരം ഉപേക്ഷിച്ച് മറ്റൊരു ശരീരം സ്വീകരിക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെയാണോ കാറ്റ് സുഗന്ധം വഹിക്കുന്നത് പോലെ എല്ലാ നമ്മുടെ ശരീരം ഉപേക്ഷിച്ചുകൊണ്ട് ജീവാത്മാവ് അടുത്ത ശരീരം സ്വീകരിച്ച് വീണ്ടും അവിടെ പ്രവർത്തിച്ചു തുടങ്ങുകയാണ് ചെയ്യുന്നത്. ആ പുതിയ ശരീരത്തിൽ പ്രവേശിച്ച് വീണ്ടും മനസ്സുൾപ്പെടെയുള്ള 5 ഇന്ദ്രിയങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഇന്ദ്രിയ വിഷയങ്ങൾ അനുഭവിക്കുകയാണ് ഇവിടെ ചെയ്യുന്നത്. പിന്നെ അജ്ഞാനികൾക്ക് ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല എന്ന് ഭഗവാൻ പറഞ്ഞു. അജ്ഞാനികൾക്ക് ഈ ആത്മാവിന്റെ ശരീരമാറ്റത്തെ മനസ്സിലാക്കാൻ സാധിക്കില്ല. പക്ഷെ ജ്ഞാനദൃഷ്ടി ഉള്ളവർക്കാണ് ഇത് അറിയാനായിട്ട് സാധിക്കുന്നത്, അല്ലാത്തവർക്ക് ഇത് അറിയാനായിട്ട് സാധിക്കില്ല. പിന്നെ അടുത്തതിൽ ഭഗവാൻ പറഞ്ഞു ആത്മസാക്ഷാത്കാരത്തിനായിട്ട് പരിശ്രമിക്കുന്ന യോഗികൾക്ക് ഈ മാറ്റം തിരിച്ചറിയാനായിട്ട് സാധിക്കും. ആത്മശുദ്ധി ഇല്ലാത്തവർക്ക് ഇതൊന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കില്ല. പിന്നെ അടുത്തതില് സൂര്യനും ചന്ദ്രനും അഗ്നിയും എല്ലാവരുടെ പ്രകാശത്തിന്റെ ഉറവിടം എവിടെ നിന്ന് തന്നെയാണ്? ഭഗവാനിൽ നിന്ന് തന്നെയാണെന്ന് ഭഗവാൻ പറയുന്നു. ഭഗവാൻ ഈ ഭൂമിയിൽ പ്രവേശിച്ചുകൊണ്ട്, അതായത് ഭഗവാൻ ഇവിടെ പ്രവേശിച്ച് ഭഗവാന്റെ ശക്തി കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്? എല്ലാ ജീവജാലങ്ങളെയും എല്ലാത്തിനെയും പോഷിപ്പിക്കുന്നതും എല്ലാത്തിനെയും നിലനിർത്തുന്നതും എല്ലാം ആര് തന്നെയാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു. പിന്നെ നമ്മുടെ ജീവാത്മാക്കളുടെ ഉള്ളില് ശരീരത്തില് ദഹനാഗ്നിയായിട്ട് ഭഗവാൻ ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ കഴിക്കുന്ന ഭക്ഷണങ്ങളെ ദഹിപ്പിക്കുന്നതും ആര് തന്നെ? ഭഗവാൻ തന്നെയാണെന്ന് പറഞ്ഞു.
പിന്നെ എല്ലാ ഹൃദയങ്ങളിലും ഭഗവാൻ വസിച്ചുകൊണ്ട് നമുക്ക് ആ സ്മരണശക്തി, അതുപോലെ തന്നെ ജ്ഞാനശക്തി, മറവി ശക്തി, ഇതെല്ലാം ആരിൽ നിന്നാണ് കിട്ടുന്നത്? ഭഗവാനിൽ നിന്ന് തന്നെയാണ് കിട്ടുന്നത്. അപ്പൊ എല്ലാ വേദങ്ങളുടെയും ലക്ഷ്യവും ഭഗവാനാണ്, വേദങ്ങളെ അറിയുന്നതും ഭഗവാനാണ്, ഈ വേദങ്ങൾ ഉണ്ടാക്കിയതും ആര് തന്നെയാണ്? അതും ഭഗവാനാണെന്ന് ഭഗവാൻ പറഞ്ഞു. അപ്പൊ എല്ലാത്തിലും നമ്മൾ എത്തേണ്ടത് ആരിലേക്കാണ്? എല്ലാതും ഭഗവാനിലേക്ക് തന്നെയാണ് എല്ലാതും എത്തുന്നത്. ഈ അടുത്ത ശ്ലോകത്തില് ജീവാത്മാക്കളെ കുറിച്ച് പറയണേ 2 തരത്തിലുണ്ട്. ഒന്ന് എന്താണ് പറഞ്ഞത്? ക്ഷരമായിട്ടുള്ളതും അക്ഷരമായിട്ടുള്ളതും. അതായത് ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കളും ആത്മീയ ലോകത്തിലുള്ള ജീവാത്മാക്കളും. ഭൗതിക ലോകത്തിലുള്ള ജീവാത്മാക്കൾ എന്താണ്? തെറ്റുപറ്റുന്നവരാണ്. പക്ഷെ ആത്മീയ ലോകത്തിലേക്ക് പോകുമ്പോഴോ ആ ജീവാത്മാക്കൾ മുക്താത്മാക്കളായി മാറും. പിന്നെ അവർക്ക് എന്തില്ല? തെറ്റുകൾ സംഭവിക്കുന്നില്ല. അപ്പൊ ഈ ഭഗവാൻ ഈ ക്ഷരങ്ങളായിട്ടുള്ളതും അക്ഷരങ്ങളായിട്ടുള്ളതിനെ അതിജീവിച്ചുകൊണ്ട് ആ പരമപുരുഷനായിട്ടുള്ള പുരുഷോത്തമനായിട്ടുള്ള ഭഗവാൻ ഈ 3 ലോകങ്ങളെയും പരിപാലിക്കുകയും ചെയ്യുന്നത് ആരാണ്? ഭഗവാൻ തന്നെയാണെന്ന് പറയുന്നു. അപ്പൊ ഭഗവാൻ ഈ ക്ഷരമായിട്ടും അക്ഷരമായിട്ടുള്ള, അതായത് ഭൗതികമായിട്ടുള്ള മുക്താത്മാവായിട്ടുള്ള എല്ലാറ്റിനും അതീതനായതുകൊണ്ട് തന്നെ ഭഗവാൻ എന്ത് പറയാണ്? പുരുഷോത്തമൻ എന്ന് പറയുന്നു. അപ്പൊ വേദങ്ങളും ലോകവും ഭഗവാൻ എങ്ങനെ പറയാണ്? പുരുഷോത്തമൻ എന്നാണ് ഭഗവാനെ വാഴ്ത്തുന്നത്. അങ്ങനെ ഭഗവാൻ ശ്രീകൃഷ്ണനെ പുരുഷോത്തമനായിട്ട് യഥാർത്ഥത്തിൽ അറിയുന്നവൻ എല്ലാം അറിഞ്ഞവനാണ്. അങ്ങനെ പൂർണ്ണ ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുകയും ചെയ്യണം ആ വ്യക്തി. അങ്ങനെ ഈ പുരുഷോത്തമ യോഗം അത്യന്തം ഗുഹ്യമായിട്ടുള്ളൊരു ജ്ഞാനമാണെന്ന് ഭഗവാനോട് എടുത്തു പറയാണ്. ഇത് മനസ്സിലാക്കിയിട്ട് അത് ശരിയായ രീതിയിൽ അനുഷ്ഠിക്കുന്നവർ യഥാർത്ഥ ബുദ്ധിമാന്മാരാണെന്ന് മാത്രമല്ല അവർക്ക് എന്ത് സാധിക്കും? ജീവിതത്തിന്റെ ലക്ഷ്യം നേടാനായിട്ടും സാധിക്കുമെന്നാണ് ഈ അധ്യായത്തില് നമുക്ക് പറഞ്ഞു തരുന്നത്. അപ്പൊ ഈ അധ്യായത്തില് ഭഗവാൻ മെയിനായിട്ട് നമുക്ക് മനസ്സിലാക്കി തരുന്നത്, ഈ അധ്യായം ഭഗവാൻ ശ്രീകൃഷ്ണൻ ആദ്യം ഭൗതിക ലോകത്തെ തലകീഴായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷത്തിനോടാണ് ആദ്യം ഉപമിച്ചത്. അത് താൽക്കാലികമാണെന്നും അതിൽ നിന്ന് നമുക്ക് വിരക്തി നേടണമെന്നാണ് ആദ്യം നമ്മളെ പഠിപ്പിച്ചു തരുന്നത്. ആദ്യം നമ്മൾ പഠിപ്പിക്കുന്നത് ഭഗവാൻ ഇതിൽ എന്താണ്? നമ്മൾ ഈ ഭൗതിക ലോകം എന്ന് പറയുന്നത് തലകീഴായിട്ടുള്ള ഒരു അശ്വത്ഥ വൃക്ഷമാണ്, അത് താൽക്കാലികമായിട്ടുള്ളതാണ്. അപ്പൊ അതിൽ നിന്ന് നമുക്ക് വിരക്തി നേടണമെന്നാണ് ആദ്യം നമുക്ക് പറഞ്ഞു തരുന്നത്. പിന്നെ അത് കഴിഞ്ഞിട്ട് ജീവാത്മാവ് എന്ന് പറയുന്നത് ഭഗവാന്റെ നിത്യാംശമാണ് എന്നും കർമ്മഫലങ്ങളാൽ ശരീരം മാറിക്കൊണ്ടിരിക്കുന്നതെന്നും മാറി മാറി സ്വീകരിക്കേണ്ടി വരുന്നതെന്നും നമുക്ക് രണ്ടാമത് മനസ്സിലാക്കി തരാണ് ഇവിടെ. പിന്നെ അതിനുശേഷം ഈ പ്രപഞ്ചത്തെ പരിപാലിക്കുന്ന ശക്തി താനാണ്, ഭഗവാനാണെന്നും എല്ലാ ജീവികളുടെ ഹൃദയത്തിൽ പരമാത്മാവായിട്ട് വസിക്കുന്നതും ഭഗവാനാണെന്ന് ഭഗവാൻ ഇവിടെ പറഞ്ഞുതരാണ്. അവസാനം ഭഗവാൻ പറയാണ്, ക്ഷരമായിട്ടുള്ളതും അക്ഷരമായിട്ടുള്ള എല്ലാത്തിനെയും അതിജീവിച്ച് ആ പുരുഷോത്തമൻ ഭഗവാൻ ശ്രീകൃഷ്ണൻ ഞാൻ തന്നെയാണെന്ന് ഭഗവാൻ ഇവിടെ പറയാണ്. ആ ഭഗവാൻ അറിയുകയും ഭക്തിയോടുകൂടി ഭഗവാനെ സേവിക്കുക, അതാണ് മനുഷ്യ ജീവിതത്തിന്റെ പരമമായ ലക്ഷ്യം എന്നുമാണ് ഈ അധ്യായത്തിൽ നമുക്ക് മെയിനായിട്ട് ഭഗവാൻ